കുന്തിപുത്രൻ പറഞ്ഞു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അർജുന വാച ദൃഷ്ട്വേമം സ്വജനം കൃഷ്ണ യുയുത്സും സമുപസ്ഥിതം സീധന്തി മമ ഗാത്രാണി മുഖം ച പരിശുഷ്യതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അർജുനൻ പറഞ്ഞു, യുദ്ധത്തിനൊരുങ്ങി വന്നിട്ടുള്ള ഈ ബന്ധുമിത്രാദികളെ കണ്ടിട്ട് എന്റെ അവയവങ്ങൾ തളരുന്നു, മുഖം വരളുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വേപദുശ്ച ശരീരേ മേ രോമഹർഷശ്ച ജായതേ ഗാണ്ഡീവം സ്രംസദേ ഹസ്താത് ത്വക്ചൈവ പരിദഹ്യതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എന്റെ ശരീരം വിറയ്ക്കുകയും രോമാഞ്ചമുണ്ടാവുകയും ചെയ്യുന്നു. എന്റെ വില്ല് ഗാണ്ഡീവം കയ്യിൽ നിന്ന് വഴുതുന്നു, തൊലി ചുട്ടുനീറുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ന ച ശക്നോമ്യവസ്ഥാതും പ്രമദീവ ച മേ മനഃ നിമിത്താനി ച പശ്യാമി വിപരീതാനി കേശവ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എനിക്ക് ഇപ്പോൾ ഉറച്ചു നിൽക്കാൻ കൂടി സാധിക്കുന്നില്ല. ഞാൻ എന്നെ തന്നെ മറന്നു പോകുന്നു, മനസ്സ് ചുറ്റിക്കറങ്ങുന്നു. അല്ലയോ കൃഷ്ണ. കേശവ, കേശി എന്ന അസുരനെ വധിച്ചവൻ. ദൗർഭാഗ്യ ലക്ഷണങ്ങളാണ് ഞാൻ എമ്പാടും കാണുന്നത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ന ച ശ്രേയോനു പശ്യാമി ഹത്വാ സ്വജനമാഹവേ ന കാംക്ഷേ വിജയം കൃഷ്ണ ന ച രാജ്യം സുഖാനി ച. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ബന്ധുക്കളെ യുദ്ധത്തിൽ കൊല്ലുന്നതുകൊണ്ട് എന്തു ഗുണമുണ്ടാവുമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല കൃഷ്ണ. എനിക്ക് വിജയം ആവശ്യമില്ല, രാജ്യമാവട്ടെ സുഖമാവട്ടെ എനിക്ക് വേണ്ട. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കിം നോ രാജേന ഗോവിന്ദ കിം ഭോഗൈർജീവിതേന വാ യേഷാമർത്തേ കാംക്ഷിതം നഃ രാജ്യം ഭോഗാ സുഖാനി ച ത ഇമേവ സ്ഥിതാ യുദ്ധേ പ്രാണാം സ്ത്യക്ത്വാ ധനാനി ച ആചാര്യാ പിതരാ പുത്രാഃ സദൈവ ച പിതാമഹാഃ മാതുലാ ശ്വശുരാ പൗത്രാഃ സ്യാലാ സംബന്ധിനസ്തദാ ഏതാന്ന ഹന്തുമിച്ഛാമി ജ്ഞതോപി മധുസൂദന അഭിത്രൈലോക്യ രാജ്യസ്യ ഹേതോ കിം नु മഹീകൃതേ നിഹത്യധാർത്തരാഷ്ട്രാന്നഃ ആ പ്രീതി സ്യാ ജനാർദ്ദന. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹേ ഗോവിന്ദ, രാജ്യം കൊണ്ടും ഭോഗങ്ങൾ കൊണ്ടും ജീവിതം കൊണ്ടു തന്നെയും ഞങ്ങൾക്ക് എന്തു പ്രയോജനം? ആർക്കു വേണ്ടി ഞങ്ങൾ ഇതെല്ലാം ആഗ്രഹിക്കുന്നുവോ അവരെല്ലാം സ്വത്തും പ്രാണൻ കൂടിയും ഉപേക്ഷിക്കാൻ തയ്യാറായി ഇതാ രണാങ്കണത്തിൽ നിൽക്കുന്നു. മധുസൂദന, ഗുരുജനങ്ങൾ, പിതാമഹന്മാർ, മക്കൾ, അമ്മാമന്മാർ, ശുശുരന്മാർ, ശാലന്മാർ തുടങ്ങിയ ബന്ധുക്കളാണ് ഇങ്ങനെ മുന്നിൽ നിൽക്കുന്നത്. ഞാൻ എന്തിന് അവരെ കൊല്ലണം? അവരെ വധിക്കുകയിൽ ത്രൈലോക്യമാകെ നേടാമെന്ന് വന്നാലും ഞാൻ അവരോട് യുദ്ധം ചെയ്യാനില്ല. പിന്നെ എങ്ങനെയാണ് വെറും മണ്ണിനു വേണ്ടി അവരെ കൊല്ലാൻ? ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ വിജയമാണാജി. ഹരേ കൃഷ്ണ മാതാജി. വായിച്ചു, ഞാൻ മ്യൂട്ടായി പോയത് ഓട്ടോമാറ്റിക്. ഹരേ കൃഷ്ണ. പാപമേവാശ്രയേദസ്മാൻ അത്വേദാനാത്വദായിനഃ തസ്മാന്നർഹാ വയം ഹന്തും ധാർത്തരാഷ്ട്രാൻ സഭാധവാൻ സ്വജനം ഹി കഥം ഹത്വാ സുഖിനഃ മാധവ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ആക്രമികളായ ഇവരെ കൊന്നാൽ ഞങ്ങൾക്ക് പാപമായിരിക്കും നേട്ടം. ധൃതരാഷ്ട്രപുത്രന്മാരെയും സുഹൃത്തുക്കളെയും ഹിംസിക്കുക എന്നത് നമ്മൾക്ക് ഉചിതമല്ല. അല്ലയോ മാധവ, സ്വന്തം ബന്ധുക്കളെ കൊന്നിട്ട് എന്തു നേടാനാണ്? ഞങ്ങൾക്ക് എങ്ങനെ സുഖിക്കാൻ കഴിയും? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. യദ്യപേതേന പശ്യന്തി ലോഭോ ബഹദ ചേതസഃ കുലക്ഷയകൃതം ദോഷം മിത്രദ്രോഹേ ച പാതകം കഥം ന ജ്ഞേയമസ്മാഭിഃ പാപാദസ്മാൻ നിവർത്തിതും
കുലക്ഷയകൃതം ദോഷം പ്രപശ്യദ്ഭിർജനാർദ്ദന. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ജനാർദ്ദന, ലോഭാവേശം കൊണ്ടും ഇവർ ബന്ധുഹിംസയിലും സുഹൃത്തുക്കളോട് പൊരുതുന്നതിലും ദോഷം കാണുന്നില്ലെങ്കിലും കുലക്ഷയത്തിൽ നിന്നുണ്ടാകുന്ന ആപത്തുകളെ കുറിച്ചുള്ള നമ്മൾ ഈ പാപകർമ്മങ്ങൾ എന്തിന് വ്യാപൃതരാകണം? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കുലക്ഷയേ പ്രണശ്യന്തി കുലധർമാ സനാതനാഃ ധർമ്മേ നഷ്ടേ കുലം കൃഷ്ണം അധർമ്മോഭിഭവത്വതഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വംശം നശിക്കുന്നതോടുകൂടി ഏറെ കാലമായി പുലർത്തിപ്പോന്ന കുലധർമ്മങ്ങൾ നശിക്കുന്നു. അങ്ങനെ ധർമ്മം നശിക്കുമ്പോൾ വംശത്തിൽ ശേഷിക്കുന്നവർ അധാർമിക കൃത്യങ്ങളിൽ ഏർപ്പെടുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അധർമാഭിഭവാത് കൃഷ്ണ പ്രദുഷ്യന്തി കുലസ്ത്രിയഃ സ്ത്രീഷു ദുഷ്ടാസു വാർഷ്ണേയ ജായതേ വർണ്ണസങ്കരഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അല്ലയോ കൃഷ്ണ, കുലത്തിൽ അധർമ്മം മുന്നിട്ടു നിന്നാൽ സ്ത്രീകൾ ദുഷിച്ചു പോവും. അല്ലയോ വിഷ്ണുകുലത്തിൽ പിറന്നവനെ, സ്ത്രീത്വം ദുഷിച്ചാൽ ആർക്കും വേണ്ടാത്ത കുട്ടികൾ ജനിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സങ്കരോ നരകായൈവ കുലജ്ഞാനാം കുലസ്യ ച വദന്തി പിതരോ ഹ്യേഷ്യാം ലുപ്തപിണ്ഡോദകക്രിയാഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ആവശ്യമില്ലാത്ത ജനവർദ്ധനയുണ്ടായാൽ കുടുംബങ്ങൾക്കും കുലപാരമ്പര്യങ്ങൾ കളഞ്ഞു കുളിച്ചവർക്കും ജീവിതം നരകതുല്യമാകുന്നു. അതപ്പതിച്ച കുടുംബങ്ങളിലെ പിതൃക്കൾ കാലം തോറും പിണ്ടമോ ഉദകക്രിയയോ കിട്ടായികയാൽ അതപ്പതിക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ദോഷേ രേദേഹി കുലജ്ഞാനാം വർണ്ണശങ്കരകാരകൈഃ ഉത്സാധ്യത്തെ ജാതിധർമാഃ കുലധർമാശ്ച ശാശ്വതാഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കുടുംബ പാരമ്പര്യം നശിപ്പിക്കുന്നവരുടെ ദുഷ്കർമ്മങ്ങളാൽ ആർക്കും വേണ്ടാത്ത ശിശുക്കൾ ഉണ്ടാകുന്നു. തന്മൂലം എല്ലാ തരത്തിലുമുള്ള സാമൂഹ്യ പുരോഗമന പ്രവർത്തനങ്ങളും ക്ഷേമ പ്രവർത്തനങ്ങളും പാടെ നശിച്ചു പോകുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഉത്സന്ന കുലധർമാണാം മനുഷ്യാണാം ജനാർദ്ദന നരകേ നിയതം വാസോ ഭവതീത്യനുശുശ്രുമാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അല്ലയോ ജനാർദ്ദന, കുലധർമ്മങ്ങൾ നശിപ്പിക്കുന്നവർക്ക് എന്നും നരകത്തിൽ ജീവിക്കേണ്ടി വരുമെന്ന് ഗുരുപരമ്പര വഴി അറിഞ്ഞിട്ടുണ്ട്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അഹോ ബദമഹദ്ഭാവം കർത്തും വ്യവസിധാ വയം യദ്രാജ്യസുഖലോഭേന ഹന്തും സ്വജനമുദ്യതാഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കഷ്ടം, എന്തൊരു മഹാപാപത്തിനാണ് നാം ഒരുങ്ങി പുറപ്പെട്ടത്. രാജ്യം നേടി സൂഹിക്കാൻ വേണ്ടി സ്വജനങ്ങളെ കൊല്ലുകയോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. യദി മാമ പ്രതീകാരം ശസ്ത്രം ശസ്ത്രപാണയഃ ധാർദ്രരാഷ്ട്രാരണേ ഹന്യോ തന്മേ ക്ഷേമതരം ഭവേത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ധാർത്തരാഷ്ട്രന്മാരോട് പൊരുതുന്നതിൽ ഭേദം നിരായുധനായി പ്രതിരോധത്തിനൊരുങ്ങാതെ നിൽക്കുന്ന എന്നെ അവർ കൊല്ലട്ടെ എന്ന് വെക്കുകയാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സഞ്ജയോവാച ഏവ മുക്താർജുന സംഘേ രഥോപസ്ഥ ഉഭാവിശദ് വിസൃജ്യ സശരം ഛാപം ശോകസംവിഘ്നമാനസഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സഞ്ജയൻ പറഞ്ഞു, അർജുനൻ രണാങ്കണത്തിൽ വെച്ച ഇത്രയും പറഞ്ഞിട്ട് വില്ലും ശരങ്ങളും താഴെയിട്ട് അത്യന്തം ദുഃഖിതനായി തേരിൽ ഇരിപ്പായി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം തത്സത് ഇതി ശ്രീ മഹാഭാരതേ ശതസഹസ്രയാം സംഹിതായാം വൈയസികം ഭീഷ്മപർവാണി ശ്രീമദ് ഭഗവദ്ഗീതാസു ഉപനിഷത്സു ബ്രഹ്മവിദ്യായാം യോഗശാസ്ത്രേ ശ്രീകൃഷ്ണാർജുന സംവാദേ അർജുന വിഷാദയോഗോ നാമഃ അധ പ്രഥമോധ്യായഃ. ഹരിഃ ഓം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കുരുക്ഷേത്ര യുദ്ധക്കളത്തിലെ സൈന്യ നിരീക്ഷണം എന്ന ശ്രീമദ് ഭഗവത്ഗീതയുടെ 1-ാം അധ്യായത്തിന്റെ ഭക്തി വേദാന്ത വ്യാഖ്യാനം ഇപ്രകാരം സമാപിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ
Rama Rama Hare Hare, Hare Krishna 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 Hare Hare, Hare Rama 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 Hare Hare, Hare Krishna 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 Hare Hare, Hare Rama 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 Hare Hare. Hare Hare Krishna Krishna, Mataji. Hare Krishna Mataji, Sarvam Krishna Hare Krishna. Arpanamastu. Sarvam Hare Krishna Krishna, Hare Arpanamastu. Krishna, Hare Om. Hare Krishna. ഹരേ കൃഷ്ണ. നമുക്ക് സമയമുണ്ട്, ഒരു 5 മിനിറ്റ്. അപ്പൊ ആർക്കെങ്കിലും കീർത്തനം ചൊല്ലണമെന്നുണ്ടെങ്കിൽ ചൊല്ലിക്കോളൂ കേട്ടോ. ഹരേ കൃഷ്ണ. സീതാമാതാജി ഉണ്ടോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ആ സീതാമാതാജി ഹരേ കൃഷ്ണ. ചൊല്ലട്ടെ മാതാജി? ആ ചൊല്ലിക്കോളൂ ചൊല്ലിക്കോളൂ. ഗോവിന്ദ രാമ രാമ ഗോപാല കൃഷ്ണ നിന്മേ കാണുമാറരുളേണം ഗോവിന്ദ. അമ്പാടി തന്നിൽ മേവും ഉമ്പർ നായക നിന്മേ അൻപിനാൽ കാണാകേണം ഗോവിന്ദ. ആവോളം കൂപ്പുന്നേ ഞാൻ ദേവകി ദേവി പെറ്റ ദേവേശ ദേവദേവ ഗോവിന്ദ. ഇച്ഛയില്ലെനിക്കിനി തൊച്ചരണങ്ങളൊഴിഞ്ഞച്യുത മറ്റൊന്നിങ്കൽ ഗോവിന്ദ. ഈരേഴുലകമെല്ലാം ഈരടിയാലളന്ന ഈശനെ വാമനനെ ഗോവിന്ദ. ഉള്ളത്തിൽ കാണാകേണം മുല്ലപ്പൂങ്കുഴലാളെ ഉള്ളഴിക്കുന്ന നിന്മേ ഗോവിന്ദ. ഊതുന്ന കുഴലുമായി പീതാംബരത്തോടെന്റെ ചേതസ്സിൽ കാണാകേണം ഗോവിന്ദ. 82000 മൈക്കണ്ണിമാർ പൂജിക്കുന്ന നിന്നെ ഞാൻ കണ്ടിടാവൂ ഗോവിന്ദ. ഏണാങ്കൽ തന്നെ വെല്ലും ചേണാർന്ന തിരുമുഖം ചേതസ്സിൽ കാണാകേണം ഗോവിന്ദ. ഐശ്വര്യദായകനെ കയ്യിതാ കൂപ്പുന്നേ ഞാൻ നീയൊഴിഞ്ഞില്ല ഗതി ഗോവിന്ദ. ഓരോരോ ലീല പൂണ്ടു കാരുണ്യം കൊണ്ടു ധർമ്മം പാലിച്ചു വസിച്ചൊരു ഗോവിന്ദ. ഔഷധി മീനി പൂണ്ട വൃന്ദാവനത്തിലെല്ലാം ഘോഷമായി ലീല ചെയ്ത് ഗോവിന്ദ. അംബോജനാഭ കൃഷ്ണ ശംഭു പൂജിത ദേവ അൻപിനാൽ കാണാകേണം ഗോവിന്ദ. അച്യുത നിൻ ചരിത്രം അത്ഭുതം ദിനം തോറും ഉച്ചരിക്കായി വരേണം ഗോവിന്ദ. ഗോവിന്ദ രാമ രാമ ഗോപാല കൃഷ്ണ നിന്മേ കാണുമാറരുളേണം ഗോവിന്ദ. ഗോവിന്ദ രാമ രാമ ഗോപാല കൃഷ്ണ നിന്മേ കാണുമാറരുളേണം ഗോവിന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ധന്യമാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കഴിഞ്ഞു? ആ 1 മിനിറ്റ് അല്ലേ ഉള്ളൂ. ഹരേ കൃഷ്ണ. സ്റ്റാർട്ട് ചെയ്യുന്നു. തുടങ്ങാം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ.
ॐ अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। हे कृष्णकरुणासिन्धो दीनबन्धो जगत्पते गोपेश गोपिकान्त राधाकान्त नमोऽस्तुते। तप्तकाञ्चन गौराङ्गी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन् इति नामिने। नमस्ते सरस्वती देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौरभक्तवृंद। हरे कृष्ण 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 हरे हरे, हरे राम हरे हरे राम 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 हरे हरे। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्ण हरे राम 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 हरे हरे। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्ण कृष्ण हरे हरे, हरे राम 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 हरे हरे। हरे कृष्ण कृष्ण हरे हरे, हरे राम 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 हरे हरे। मूकं करोति वाचालं पङ्गुं लङ्घयते गिरिं यत्कृपादमहं वन्दे परमानन्दमाधवम्। ओम श्री कृष्ण परमात्मने नमः। ओम श्री कृष्ण परमात्मने नमः। ओम श्री कृष्ण परमात्मने नमः। नाम ओम विष्णुपदाय कृष्णप्रेष्ठाय भूतले श्रीमते भक्ति वेदांत स्वामी इति नामिने। नमस्ते सरस्वती देवी गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंद। हरे कृष्णा कृष्ण कृष्ण हरे हरे, हरे राम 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 हरे हरे। हरे कृष्णा कृष्ण कृष्ण हरे हरे, हरे राम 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 हरे हरे। हरे कृष्णा कृष्ण कृष्ण हरे हरे, हरे राम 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 हरे हरे। हरे कृष्णा कृष्ण कृष्ण हरे हरे, हरे राम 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 हरे हरे। हरे कृष्णा everybody, हरे कृष्णा। हरे कृष्ण माता जी। हरे कृष्णा। ഹരേ കൃഷ്ണ. 36th ബാച്ച് ആണ് ഇന്ന് നമ്മള് ഭഗവത്ഗീത 18 ദിവസം കൊണ്ട് കഴിയുന്ന 36th ബാച്ച് ആണ് ഇപ്രാവശ്യം. നമ്മള് ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ മംഗളൂരുവിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന കോഴ്സാണ് നമ്മളിപ്പോ ചെയ്യാൻ പോകുന്നത്. ഇസ്കോണിന്റെ കീഴിലാണ് നമ്മളിപ്പോ പഠിക്കുന്നത്. ഭഗവത്ഗീത 18 ദിവസം കൊണ്ട് അവസാനിക്കുന്ന 18 ദിവസത്തെ കോഴ്സ് എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾക്കറിയാം, ഗീത എന്ന് പറയുന്നത് 18 ലെസൺസ് ആണ്, 18 ചാപ്റ്റേഴ്സ് ആണ് ഉള്ളത്. നമ്മൾക്ക് ആദ്യം
ISKCON ഫൗണ്ടർ ആചാര്യ ശ്രീല പ്രഭുപാദരുടെയും നമ്മളുടെ ശിക്ഷാഗുരു നമനിഷ്ഠാദാസ് പ്രഭുവിന്റെയും ഭഗവാന്റെയും പാദങ്ങളിൽ നമസ്കരിച്ച് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഗീത അധ്യയനം 18 ദിവസത്തിനുള്ളിൽ നടത്തുന്ന നമ്മുടെ ഫസ്റ്റ് ലെവൽ ഗീത കോഴ്സ് ആണിത്. ഓക്കെ, ഇതാണ് നമ്മുടെ സ്ഥാപകാചാര്യൻ ഫൗണ്ടർ ആചാര്യ ദിവ്യ പൂജ്യ ശ്രീമദ് AC ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദർ. ആ പ്രഭുപാദർ എഴുതിയ ബുക്കാണ് നമ്മൾ ആസിറ്റീസ് ഭഗവത്ഗീത ആസിറ്റീസ് എന്ന് പറഞ്ഞ് നമ്മൾ ഫോളോ ചെയ്യാൻ പോകുന്നത്. അതിനുള്ളിലുള്ള ഭാവാർത്ഥമൊക്കെയാണ് നമ്മൾ ഫസ്റ്റ് ലെവലിൽ അത്രയും ഭാവാർത്ഥം ഒന്നും പഠിക്കില്ല, നമ്മൾ ജസ്റ്റ് ഡെഫിനേഷൻ ഒക്കെയാണ് പഠിച്ചു പോകുക. ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകങ്ങൾ മാത്രമേ നമ്മൾ 18 ഡേയ്സ് കോഴ്സിൽ നമ്മൾ ചെയ്യുള്ളൂ. എല്ലാ ശ്ലോകങ്ങളും നമ്മൾ സെക്കൻഡ് ലെവലിലാണ് എടുക്കുക. സെക്കൻഡ് ലെവലിൽ നമ്മൾ എല്ലാത്തിന്റെയും ഡെഫിനേഷൻസും ശ്ലോകവും ഭാവാർത്ഥവും ഒക്കെ നമ്മൾ പഠിക്കും. ഇപ്പൊ നമ്മൾ ജസ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യാണ് ഭഗവത്ഗീത 18 ഡേയ്സ്. അപ്പം നമ്മുടെ 18 ഡേയ്സ് കോഴ്സ് കഴിയുമ്പോൾ നമുക്ക് ഭഗവത്ഗീതയിൽ എന്തൊക്കെയാണുള്ളത്, ഓരോ ലെസൺസിന്റെയും പേരെന്താണ്, ഓരോ ലെസൺസിലും എന്തൊക്കെയാണ് എഴുതിയിട്ടുള്ളത്, ഭഗവാൻ എന്താണ് അഡ്വൈസ് തന്നിരിക്കുന്നത്, ഇതൊക്കെ നമുക്ക് ഏകദേശം നമുക്ക് ബൈ ഹാർട്ട് ആവും. മാത്രമല്ല നമ്മൾ എല്ലാ ദിവസവും 1-2 ശ്ലോകങ്ങൾ വെച്ച് പഠിക്കുക. ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകങ്ങൾ മാർക്ക് ചെയ്ത് വെച്ചിട്ട് പഠിക്കുക. ബുക്കിൽ മാർക്ക് ചെയ്ത് വെക്കരുത്, നോട്ട്ബുക്കിൽ എവിടെയെങ്കിലും എഴുതി വെക്കുക. എന്നിട്ട് അത് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് 18 ദിവസം കഴിയുമ്പോഴേക്കും ഏകദേശം 30 ശ്ലോകമെങ്കിലും നമ്മുടെ ബൈ ഹാർട്ട് ആയിട്ടുണ്ടാവും, നമുക്ക് നാവില് വന്നിട്ടുണ്ടാകും. അപ്പം ആ തരത്തിലാണ് നമ്മൾ ഈ കോഴ്സ് ഡിഫൈൻ ചെയ്തിരിക്കുന്നത്. അപ്പം നമുക്ക് ശ്രീല പ്രഭുപാദരുടെ തൃപാദങ്ങളിൽ നമസ്കരിച്ച് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ശ്രീല പ്രഭുപാദരുടെ ജീവിതമാണ് ഇവിടെ കാണിക്കുന്നത്. 54-ാമത്തെ വയസ്സിലാണ് സന്യാസം സ്വീകരിച്ച നോർമലായിട്ടുള്ള ഗൃഹസ്ഥാശ്രമിയായിരുന്നു. കൽക്കട്ടയിലെ വൈഷ്ണവ കുടുംബത്തിൽ ജനിച്ച ശ്രീല പ്രഭുപാദര് 54-ാമത്തെ വയസ്സിൽ സന്യാസം സ്വീകരിച്ച് വൃന്ദാവനത്തിലേക്ക് പോയി. എന്നിട്ട് അവിടെ നിന്ന് ഗുരുവിന്റെ അഭ്യർത്ഥന പ്രകാരം, ഗുരുവിന്റെ ആജ്ഞപ്രകാരം ഫോറിനിലേക്ക് പോയി, അമേരിക്കയിലെ ന്യൂയോർക്കിലേക്ക് പോയി. എന്നിട്ട് അവിടെയാണ് ISKCON എന്ന് പറയുന്ന സ്ഥാപനം സ്ഥാപിച്ചത്. ഹരേ കൃഷ്ണ മഹാമന്ത്രം എല്ലായിടത്തും, നമ്മുടെ ഇന്ത്യ മാത്രമല്ല, നമ്മുടെ രാജ്യം എന്ന് പറയുന്നത് നമ്മള് ഇവിടെ മാത്രമല്ല, ഈ ഭൂമി മുഴുവനും വസുദൈവ കുടുംബകം എന്നുള്ളതാണ്. എല്ലാവരും നമ്മുടെ തന്നെ ആളുകളാണ് എന്നതിന് വേണ്ടിയിട്ടാണ് എല്ലായിടത്തും പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രീല പ്രഭുപാദര് ഫോറിൻ കൺട്രീസിലേക്ക്, വെസ്റ്റേൺ കൺട്രീസിലേക്ക് പോയത്. ധാരാളം ബുക്സ് എഴുതി, 700-ൽ കൂടുതൽ ബുക്സ് എഴുതി. മാത്രമല്ല ധാരാളം ടെമ്പിൾസ് പണിതു. ഫസ്റ്റ് ടൈം ശ്രീല പ്രഭുപാദര് പോകുമ്പോ തന്നെ ആകെ 40 റുപ്പീസ് കയ്യിലുണ്ടായിരുന്നുള്ളൂ. 40 റുപ്പീസും ഭാഗവതവും ഭഗവത്ഗീത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കയ്യിൽ. ഷിപ്പിലാണ് പോയത്. 2 ഹാർട്ട് അറ്റാക്ക് ഒക്കെ വന്നു. എന്നിട്ട് പോലും അവിടെ പോയതിനു ശേഷം 74-ാമത്തെ വയസ്സിലാണ് അവിടെ പോകുന്നത്. എന്നിട്ട് തിരിച്ചു വരുന്ന സമയത്ത് എത്രയോ കോടി രൂപയായിരുന്നു കയ്യിൽ, എത്രയോ ഫോളോവേഴ്സ് ആയിരുന്നു കയ്യിൽ. അതാണ് ആ ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന്റെ ആ ഒരു ശക്തി എന്ന് പറയുന്നത്. ജസ്റ്റ് നമുക്ക് ഇൻട്രൊഡക്ഷൻ കഴിഞ്ഞിട്ട്, ജലദൂത എന്ന് പറഞ്ഞ ഷിപ്പിലാണ് പ്രഭുപാദര് പോയത്. ഇതായിരുന്നു ഗുഡ്സ് ഒക്കെ കൊണ്ടുപോകുന്ന ഷിപ്പായിരുന്നു, അല്ലാതെ പാസഞ്ചേഴ്സിനെ ഒക്കെ കൊണ്ടുപോകുന്നതായിരുന്നില്ല. ഹരേ കൃഷ്ണ മഹാമന്ത്രം എല്ലായിടത്തും ഇപ്പോ ഓൾ വേൾഡ് ആണ് ഹരേ കൃഷ്ണ മഹാമന്ത്രം പ്രചരിപ്പിച്ചിട്ടുള്ളത്. നമ്മളെക്കാളും കൂടുതൽ ഇൻട്രസ്റ്റില് ബാക്കിയുള്ള വിദേശികളൊക്കെ നമ്മളെക്കാളും കൂടുതൽ ഫോളോ ചെയ്യുന്നുണ്ട് നമ്മളുടെ ഹരേ കൃഷ്ണ മഹാമന്ത്രം എന്ന് പറയുന്നത്. കഴിഞ്ഞ ദിവസം പ്രഭുജി പറയുന്നുണ്ടായിരുന്നു, അവിടെ ഫോറിനിൽ നിന്ന് വന്നിട്ടുള്ളതായിരുന്നു, ബാംഗ്ലൂരിലുള്ള ടെമ്പിളിൽ പണിതുകൊണ്ടിരിക്കുകയാണ്, ബംഗാളി ആശ്രമവും പിന്നെ അമ്പലം, ഒരു ഭഗവാനെയൊക്കെ അവിടെ ഡീറ്റീസിനെയൊക്കെ ഈ സാധാരണ ചെറിയൊരു വീടായിരുന്നു. ആ വീട്ടിൽ നിന്ന്, ആ അമ്പലത്തിൽ നിന്ന് മറ്റേ ബ്രഹ്മചാരി ആശ്രമത്തിലേക്ക് കൊണ്ടുപോകുന്ന ആ ചടങ്ങുണ്ടായിരുന്നു കഴിഞ്ഞ ആഴ്ച. അപ്പൊ ഫോറിൽ നിന്ന് വന്ന ഒരു സ്വാമിജി പറയുന്നുണ്ടായിരുന്നു, പ്രഭുജിയാ പറഞ്ഞത്, ഫ്ലൈറ്റിൽ ഇരുന്നിട്ട് ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ചു കൊണ്ടിരുന്നത് ആകെ ആ പ്രഭുജിയാണ്. ബാക്കിയുള്ളവരൊക്കെ ഇന്ത്യൻസ് ആയിരുന്നു. പക്ഷെ എല്ലാവരും വളരെ അത്ഭുതത്തോടു കൂടിയാ നോക്കിക്കൊണ്ടിരുന്നത് എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പം നമ്മള് ഭഗവത്ഗീത പഠിക്കാനെടുക്കുകയാണ്. എന്താണ് ആദ്യം നമ്മൾ അറിയേണ്ടത്? ഭഗവത്ഗീത ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞു കൊടുത്തിട്ടുള്ളതാണ്. നമുക്കറിയാവുന്നതാണ്, മഹാഭാരത യുദ്ധത്തിന്റെ സമയത്ത് പാണ്ഡവർക്ക് വേണ്ടിയിട്ട് ദൂത് പോയിട്ട് പോലും കൗരവര് സമ്മതിച്ചില്ലായിരുന്നു. സൂചി കുത്താനുള്ള ഇടം പോലും കൊടുത്തില്ല എന്ന് പറഞ്ഞത് കൊണ്ടാണ് ഇങ്ങനെ ഒരു ഡിസിഷൻ കൃഷ്ണന് എടുക്കേണ്ടി വന്നത്. കൃഷ്ണൻ പറയുന്നതല്ലാതെ പാണ്ഡവര് വേറെ ഒന്നും ചെയ്യുകയുമില്ല. അതുകൊണ്ട് തന്നെയാണ് യുദ്ധത്തിന്റെ സമയത്ത് എന്നിട്ട് വന്നു നിൽക്കുന്നു. യുദ്ധത്തിന്റെ സമയത്ത് കുരുക്ഷേത്ര ഭൂമിയിലാണ് യുദ്ധം നടക്കുന്നത്. അവിടെ 2 സൈന്യത്തിന്റെയും നടുവിലായിട്ട് ഭഗവാൻ കൃഷ്ണനോട് പറയുകയാണ്, അർജുനൻ
രഥം ആ നടുവിൽ കൊണ്ടുപോയി നിർത്തൂ കൃഷ്ണ എന്ന് പറയുന്നു. എന്നിട്ട് കൃഷ്ണൻ അവിടെ നടുവിൽ കൊണ്ടുപോയി നിർത്തുന്നു. ആ സമയത്ത് അർജുനന് അവരവരുടെ എല്ലാ കസിൻസിനെയും അവരുടെ കുട്ടികളെയും റിലേറ്റീവ്സിനെയും ഗുരുജനങ്ങളെയും എല്ലാവരെയും കണ്ടതിന് ശേഷം അർജുനന് യുദ്ധം തന്നെ വേണ്ട എന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് കൃഷ്ണന് ഇത് പറയേണ്ടി വന്നത്. ഭഗവത്ഗീത എന്ന് പറയുന്നത് പറയേണ്ടി വന്നത്. ജസ്റ്റ് ഇൻട്രൊഡക്ഷൻ ആണ്. ഭഗവത്ഗീത പഠിക്കാൻ വേണ്ട യോഗ്യത എന്താണ്? നമ്മൾക്ക് എല്ലാം പഠിക്കുന്നതിന് വേണ്ടിയിട്ട് ഇപ്പൊ നമ്മള് എഞ്ചിനീയറിംഗിനൊക്കെ പോകണം എന്നുണ്ടെങ്കിൽ നമ്മൾ എൻട്രൻസ് എഴുതിയിട്ട് പാസ്സായിട്ട് വേണം പോകാൻ. അതുപോലെ തന്നെ ഭഗവത്ഗീത പഠിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾക്കൊരു യോഗ്യത വേണം. എന്താണ് യോഗ്യത എന്ന് പറയുന്നത്? അർജുനൻ അത് സെക്കൻഡ് ലെസണിൽ ഭഗവാൻ പറയുന്നുണ്ട്. അർജുനൻ ഭക്തനും ശിഷ്യനും ഉറ്റമിത്രവും ആകയാലാണ് ഭഗവത്ഗീത അദ്ദേഹത്തിന് ഉപദേശിക്കപ്പെട്ടത്. അപ്പൊ നമ്മൾക്കും അതേപോലെയുള്ള ഗുണങ്ങളാണ് നമ്മൾക്കും വേണ്ടത്. നമ്മൾ ഭക്തനായിരിക്കുക, ഭഗവാന്റെ ഭക്തനാവണം, നമ്മൾ ശിഷ്യനാകണം. എനിക്ക് ഭഗവാനെ എനിക്ക് ഒന്നും അറിഞ്ഞുകൂടാ എന്നുള്ള ഭാവത്തിൽ വേണം നമ്മൾ ഭഗവത്ഗീത പഠിക്കാനെടുക്കാൻ. എനിക്ക് എല്ലാം അറിയാം, കുറച്ചെന്തൊക്കെയോ അറിയാം എന്നൊക്കെ പറഞ്ഞിട്ടല്ല ഭഗവാന്റെ അടുത്തിരിക്കേണ്ടത്. നമ്മൾ ഭഗവാന്റെ അടുത്തിരിക്കുന്നത് എനിക്ക് ഒന്നും അറിഞ്ഞുകൂടാ ഭഗവാനെ, ഞാൻ അങ്ങയുടെ ശിഷ്യനാണ് എന്നുള്ള ഭാവത്തിലായിരിക്കണം. അതല്ലെങ്കിൽ ഭക്തനാണ് എന്നുള്ളത്. ഭക്തനാകണം എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? അതാണ് നമ്മൾ ഇന്ന് ഇനി പഠിക്കാൻ പോകുന്നത്. ഉറ്റമിത്രവും ഭഗവാനെ സുഹൃത്തായി കാണുക. ഭഗവാൻ തന്നെ പറയുന്നു 5ാമത്തെ ലെസണിൽ, സുഹൃതം സർവഭൂതാനാം ജ്ഞാത്വാമാം ശാന്തിം രക്ഷതി. ഞാനാണ് സുഹൃത്ത് എന്ന് ഭഗവാൻ തന്നെ പറയുന്നുണ്ട്. അപ്പം ഇത് അവതാരികയിലുള്ളതാണ് ഭഗവത്ഗീത പഠിതാവിന്റെ യോഗ്യത എന്ന് പറയുന്നത്. ഇതാണ് നമ്മുടെ മാംഗ്ലൂരിലെ ശ്രീ രാധേ ഗോവിന്ദ DTs എന്ന് പറയുന്നത്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള, വളരെ സ്വീറ്റ് ആയിട്ടുള്ള രാധേ ഗോവിന്ദ എന്ന് പറയുന്ന DTs നമുക്ക് തൊഴുതിന് ശേഷം നെക്സ്റ്റ് രാധാ ഗോവിന്ദ ടെമ്പിൾ, കോക്കനട്ട് ഗാർഡൻ റോഡ്, ടോൾഗേറ്റ് കദ്രി, മംഗളൂരു. ഇവിടെയായിരുന്നു നന്തൂർ എന്ന് പറഞ്ഞ സ്ഥലത്തായിരുന്നു നമ്മുടെ ടെമ്പിള്. ഇപ്പൊ കുലായ് എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് യാത്രയൊക്കെ നടത്തിയിട്ട് നമ്മള് സോഫ്റ്റ് ടോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ ആഴ്ചയാണ് നടന്നത്. അപ്പൊ ആദ്യത്തെ പിക്ചറിൽ കാണുന്നത് നമ്മുടെ ശ്രീല പ്രഭുപാദനാണ്. 2ാമത്തെ പിക്ചറിൽ കാണുന്നത് ഇപ്പോഴത്തെ ഗുരു മഹാരാജായിട്ടുള്ള ജയ് പതാക സ്വാമികളാണ്. ലാസ്റ്റ് കാണുന്നതാണ് നമ്മുടെ നമ്നിഷ്ഠാദാസ് പ്രഭു. നമ്നിഷ്ഠാദാസ് പ്രഭുവാണ് ബിടെക് എടുത്തതിന് ശേഷം IIT കാൺപൂരിൽ നിന്ന് ബിടെക് എടുത്തതിന് ശേഷം സന്യാസ ജീവിതം സ്വീകരിച്ച് നമ്മൾക്കൊക്കെ വേണ്ടിയിട്ട് ഈ കൊറോണയുടെ സമയത്ത് എങ്ങനെയാണ് ഭഗവത്ഗീത പ്രചരിപ്പിക്കുക എന്ന് പറഞ്ഞപ്പോഴേക്കും ഗുരു മഹാരാജ് പറഞ്ഞു, നിനക്ക് കമ്പ്യൂട്ടർ നന്നായിട്ട് അറിയാമല്ലോ, കമ്പ്യൂട്ടർ എഞ്ചിനീയർ ആണ്, അപ്പൊ കമ്പ്യൂട്ടർ അറിയാമല്ലോ, എല്ലാവരെയും സംഘടിപ്പിച്ചുകൊണ്ട് ഭഗവത്ഗീത ക്ലാസ്സുകൾ നടത്തുക എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഈ ഒരു കോഴ്സിലേക്ക് നമ്മൾ എത്തിപ്പെട്ടത്. അത്രയും 2020 തുടങ്ങിയതാണ്. 20 തൊട്ട് 23rd ഏപ്രിൽ മെയ് ആയപ്പോഴേക്കും 36th ബാച്ച് ആയി കഴിഞ്ഞു നമ്മളുടെ. എന്തുകൊണ്ടാണ് നമ്മൾ ഭഗവത്ഗീത യഥാരൂപം തന്നെ പഠിക്കണം എന്ന് പറയുന്നത്? ഭഗവത്ഗീത യഥാരൂപം എന്ന് പറയുന്നത് ശ്രീല പ്രഭുപാദ എഴുതിയ ബുക്കാണ്. നമ്മള് അതില് ബ്രഹ്മ മധ്വ ഗൗഡീയ സമ്പ്രദായമാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. ബ്രഹ്മാവിൽ നിന്ന് ഭഗവാനിൽ നിന്ന് ബ്രഹ്മാവിലേക്ക് വന്ന്, ബ്രഹ്മാവിൽ നിന്ന് നാരദരിലേക്ക് വന്ന്, നാരദിൽ നിന്ന് മധ്വാചാര്യത്തിലേക്ക് വന്നിട്ടുള്ള ബ്രഹ്മ മധ്വ ഗൗഡീയ സമ്പ്രദായമാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. നമ്മളിപ്പോ ഗുരു പരമ്പരയിലൂടെ വന്നിട്ടുള്ള ബുക്സ് മാത്രമേ നമ്മൾ പഠിക്കാൻ പാടുള്ളൂ എന്ന് പറയും. അതെന്തുകൊണ്ടാണ്? നമ്മൾ അല്ലെങ്കിൽ ആരെങ്കിലും ഇപ്പോ ആദ്യമായിട്ടൊക്കെ എഴുതിയിട്ടുണ്ടെങ്കിൽ നമ്മൾ മിസ്ഇന്റർപ്രറ്റ് ചെയ്യും. അവര് എഴുതിയിട്ടുള്ളത് അവരുടെ ഓൺ വ്യാഖ്യാനങ്ങളായിരിക്കും. അപ്പം അത് പഠിക്കുമ്പോൾ നമ്മൾക്ക് എന്താ സംഭവിക്കുക? അവർക്ക് തന്നെ ചിലപ്പോൾ അതിന്റെ മീനിങ്സ് ചിലപ്പോൾ മനസ്സിലായില്ല എന്ന് വരും. അവർക്ക് തോന്നിയതായിരിക്കും ചിലപ്പോൾ എഴുതുക ആൾ ദൈവങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട്. ഇപ്പൊ കലിയുഗത്തിലാണെങ്കിൽ ധാരാളം ഗുരുക്കന്മാരുണ്ട്. നമ്മളെല്ലാവരെയും മാനിക്കുക തന്നെ വേണം. പക്ഷെ നമ്മൾ ഫോളോ ചെയ്യുന്നത് ആധികാരികമായിട്ട് ഗുരു പരമ്പര, ഡിസൈപ്ലിക് സക്സഷനിലൂടെ വന്നിട്ടുള്ള പരമ്പരയാണ് നമ്മൾ ഫോളോ ചെയ്യേണ്ടത്. എല്ലാവരെയും മാനിക്കുക, റെസ്പെക്ട് ചെയ്യുക. ഇന്ത്യ എന്ന് പറയുന്നത് ധാരാളം ഗുരുക്കന്മാരാണ്. ഹിമാലയത്തിൽ പോയി കഴിഞ്ഞാൽ ഓരോ സന്യാസിയും ഓരോ അറിവായിരിക്കും നമ്മൾക്ക് തരുന്നത്. പക്ഷെ ഫോളോ ചെയ്യേണ്ടത് നമ്മൾ ഡിസൈപ്ലിക് സക്സഷനിലൂടെ വന്നിട്ടുള്ള ഒരു പരമ്പരയിലൂടെ മാത്രം. നമ്മൾ ഫോൺ ചാർജ് ചെയ്യാൻ വെച്ച് കഴിഞ്ഞാൽ ഡയറക്റ്റ് ആയിട്ട് ഫോണിലേക്ക് ചാർജ് തീർന്നത് പോലെ തന്നെയാണ് ഭഗവാൻ ശ്രീകൃഷ്ണനിൽ നിന്ന് ബാക്കിയുള്ള ഗുരു പരമ്പരയിലൂടെ നമ്മൾ ഇപ്പോഴുള്ള ഗുരുവിന്റെ അടുത്ത് വരെ നമ്മൾ എത്തിയിട്ടുള്ളത്. അതിൽ യാതൊന്നും ചോർന്നു പോകാതെ ഇത് ഗുരുക്കന്മാര്, നല്ല ആചാര്യന്മാര് എല്ലാം അവരറിഞ്ഞത് മാത്രം എഴുതി വെച്ചത് കൊണ്ടാണ്
ഇത് ഭഗവത്ഗീത യഥാരൂപം എന്ന് പറയുന്നത് ബ്രഹ്മ മധ്വ ഗൗഡീയ സമ്പ്രദായമാണ്, വൈഷ്ണവ സമ്പ്രദായമാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. ബാക്കി 4 സമ്പ്രദായങ്ങളുണ്ട് നമ്മൾക്ക്. കുമാര സമ്പ്രദായമുണ്ട്, 4 കുമാരന്മാര് ബ്രഹ്മാവിന്റെ മക്കളാണ്. പിന്നെ ശിവ സമ്പ്രദായം, രുദ്ര സമ്പ്രദായം എന്ന് പറയും. പിന്നെ നമ്മൾക്കുള്ളത് രാമാനുജാചാര്യരുടെ ശ്രീ സമ്പ്രദായം, ലക്ഷ്മി സമ്പ്രദായം. ഏതെങ്കിലും ഒന്ന് ഫോളോ ചെയ്താൽ പോലും നമ്മുടെ ഭഗവാന്റെ അടുത്തേക്ക് തന്നെ നമ്മൾക്ക് തിരിച്ചു പോകാനുള്ള ആ അറിവ് അവര് നമ്മൾക്ക് ആചാര്യന്മാര് പകർന്നു തരും. നമ്മളിപ്പോ ഫോളോ ചെയ്യുന്നത് ബ്രഹ്മ മധ്വ ഗൗഡീയ വൈഷ്ണവ സമ്പ്രദായമാണ്. ഭഗവത്ഗീത ഗീതോപദേശകന്റെ ആജ്ഞാനുസരണം തന്നെ സ്വീകരിക്കപ്പെടേണ്ടതാണ്. ഗീതോപദേശകൻ എന്ന് പറയുന്നത് ആരെയാണ്? ഭഗവാൻ ശ്രീകൃഷ്ണനെയാണ് പറയുന്നത്. നമ്മളിപ്പോ എന്തെങ്കിലും ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ നമുക്ക് തോന്നിയ മെഡിസിൻ എടുത്ത് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ അസുഖം മാറിയെന്ന് വരില്ല. അതേസമയം പ്രിസ്ക്രിപ്ഷനോടുകൂടി ഡോക്ടറോട് ചോദിച്ചിട്ട് എത്ര ഡോസ് ആണ് നമ്മൾ കഴിക്കേണ്ടത് എന്ന് പറഞ്ഞ് വാങ്ങിച്ചാൽ നമ്മൾക്ക് ചിലപ്പോൾ ഒറ്റ മെഡിസിൻ കൊണ്ട് തന്നെ, ഒറ്റ ഡോസ് കൊണ്ട് തന്നെ നമ്മളുടെ ചിലപ്പോൾ അസുഖം മാറിയെന്ന് വരും. അതുപോലെ തന്നെയാണ് ഭഗവത്ഗീത എന്ന് പറയുന്നത്. ഭഗവാൻ എന്താ പറഞ്ഞിരിക്കുന്നത്? ഭഗവാനിൽ നിന്ന് തന്നെ അറിയുക. ഭഗവാന്റെ അതേ വേർഡ്സ് അമൃത വാണിയാണ്, ഭഗവാന്റെ നാവിൽ നിന്ന് വന്നിട്ടുള്ള അമൃതാണ് ഭഗവത്ഗീത എന്ന് പറയുന്നത്. ഭഗവാന്റെ പാട്ടാണ്. ഭഗവാന്റെ ഗീതം എന്ന് പറയുന്നത് പാട്ട് എന്നതാണ്. ഭഗവാന്റെ പാട്ടാണ് ഭഗവത്ഗീത എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം മായാവാദ പന്ഥാവിലൂടെ ഭഗവത്ഗീത പഠിക്കാൻ ശ്രമിച്ചാൽ വലിയ വിഡിത്തമാണ് ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് നമ്മൾ വേറെ ആരെങ്കിലും ഫോളോ ചെയ്താൽ എന്താ സംഭവിക്കുക? നമ്മൾക്ക് താമസം നേരിടും. ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാൻ പിന്നെയും പിന്നെയും നമ്മള് ബർക്കാൻഡ് സൈക്കിളിൽ നമ്മൾ കുടുങ്ങി ഇങ്ങനെ കിടക്കും. അതേസമയം ശരിയായ ആചാര്യന്മാരുടെ കീഴിലാണ് നമ്മൾ ഭഗവത്ഗീത അല്ലെങ്കിൽ ഭാഗവതമൊക്കെ നമ്മൾ പഠിക്കുന്നത് എന്നുണ്ടെങ്കിൽ നമ്മൾ ശരിയായ ആ വഴിയിലൂടെ നമ്മൾ വളരെ ഈസി ആയിട്ട് ഭഗവാന്റെ കാൽക്കലേക്ക് എത്തുകയും ചെയ്യും. നമ്മളുടെ ഡ്യൂട്ടി എന്താണ്? ഭഗവാനെ സേവിക്കുക എന്നതാണ്. ഭഗവാനെ സേവിക്കുക മാത്രമല്ല, ഭഗവാന്റെ അടുത്തേക്ക് എത്തുക എന്നതാണ് നമ്മളുടെ ഫൈനൽ ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, ഭഗവത്ഗീത എന്ന് പറയുന്നത് മനുഷ്യ ജീവിതത്തിലെ ഒരു ലൈഫ് മാനുവൽ ആണ്. നമ്മൾക്കിപ്പോ ഇലക്ട്രോണിക് പുസ്തകം വാങ്ങിക്കുമ്പോൾ നമ്മൾക്ക് ചെയ്യാൻ അറിയില്ല, അത് ഓപ്പറേറ്റ് ചെയ്യാൻ അറിയില്ലെങ്കിൽ നമ്മളുടെ കയ്യിലൊരു യൂസേഴ്സ് മാനുവൽ ഉണ്ടാകും. അപ്പൊ അത് നോക്കി യൂസ് ചെയ്യുക. അതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതം എന്ന് പറയുന്നതിന്റെ ലൈഫ് മാനുവൽ ആണ് ഭഗവാൻ പറഞ്ഞിരിക്കുന്ന ഭഗവത്ഗീത എന്ന് പറയുന്നത്. നമ്മുടെ ഒരു ലൈഫ് മാനുവൽ ആണ് എല്ലാ കാര്യത്തിലും. അതുകൊണ്ടാണ് പണ്ടുള്ളവരൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത് ഭഗവത്ഗീത എപ്പോഴും കയ്യിലുണ്ടാകണം, എന്തിനും അതില് ആൻസർ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. എല്ലാത്തിലും ഭഗവാൻ അതില് ഓരോരോ ഇത് എന്താണ് നമ്മൾക്ക് വേണ്ട ഇതെല്ലാം അതില് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടാകും. ഓരോ ലെസണിലും നമ്മൾക്ക് വേണ്ട ഡയറക്ഷൻസ് ഉണ്ടാകും. അപ്പം എന്താണ് നമ്മൾക്ക് ആദ്യം വേണ്ടത്? നമ്മളിപ്പോ കോളേജിൽ ചേർന്ന് പഠിക്കുകയാണെങ്കിൽ നമ്മൾക്ക് എന്താ വേണ്ടത്? നമ്മൾ ആദ്യം 3 വർഷം LLB ആണ് അല്ലെങ്കിൽ 4 വർഷം ഇതാണ് എഞ്ചിനീയറിംഗ് ആണ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ അവിടെ ചേരും, നമ്മളത് ഫിനിഷ് ചെയ്യും എന്നുള്ള ഡിറ്റർമിനേഷനോട് കൂടിയാണ് നമ്മൾ അവിടെ ചേരുക. ആ ഡിറ്റർമിനേഷൻ ആണ് നമ്മൾക്ക് ഭഗവത്ഗീത ക്ലാസ്സിലും നമ്മൾക്ക് വേണ്ടത്. അല്ലാതെ ഫസ്റ്റ് ഡേ കേട്ടും നമ്മൾക്ക് ഈശ്വരാധീനം വേണം. നമ്മൾക്ക് എത്രയോ ജന്മത്തെ പുണ്യം കൊണ്ടാണ് വരുന്നതെങ്കിൽ മാത്രമേ നമ്മൾക്ക് അത് ജസ്റ്റ് കേൾക്കാനുള്ള ഭാഗ്യമെങ്കിലും ഉണ്ടാകുള്ളൂ. എല്ലാവരുടെ വീടുകളിലും ഭഗവത്ഗീത ഉണ്ടാകും, ഭാഗവതം ഉണ്ടാവും, പക്ഷെ അത് തുറന്നു നോക്കിയിട്ടുള്ളവർ എത്ര പേരായിരിക്കും? അതുകൊണ്ടാണ് അതിന് ഭാഗ്യം വേണം, യോഗം വേണം, നമ്മള് പുണ്യം സമ്പാദിച്ചിട്ട് വേണം വരാൻ. അത് വായിക്കണം, കേൾക്കണം എന്നുണ്ടെങ്കിൽ. അതുകൊണ്ട് തന്നെ 18 days ആണ്, അധികം ദിവസങ്ങളൊന്നുമില്ല. 18 days, 18 lessons ആണ്. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു ഡിറ്റർമിനേഷൻ വേണം, ഞാനിത് പഠിക്കും എന്നുള്ളത്. ഇപ്പം അതുപോലെ അതിന് ചെറിയ കുട്ടികൾക്കൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന ഒരു സ്റ്റോറി ഉണ്ട്, ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്താൽ കാണാം. നമുക്ക് ഒരു ചെറിയ പക്ഷി ഉണ്ടായിരുന്നു, സ്പാരോ. അത് കടലിന്റെ തീരത്ത് പോയിട്ട് മുട്ടയിട്ടു. അതിന് അറിയില്ലായിരുന്നു അത് മുട്ട പോകും, എന്നാൽ ഭഗവാൻ അത് സംരക്ഷിച്ചോളും എന്നാണ് വിചാരിച്ചത്. അവസാനം അത് തീറ്റ എടുക്കാൻ വേണ്ടിയിട്ട് പോയ സമയത്ത് കടലെടുത്തുകൊണ്ട് പോയി, അതിന്റെ മുട്ടകളൊക്കെ കടലെടുത്തുകൊണ്ട് പോയി. ഇത് തിരിച്ചു വന്ന് നോക്കിയപ്പോഴെന്താ അവിടെ മുട്ടയൊന്നും കാണുന്നില്ല. ഞാൻ ഭഗവാനെ, ഞാൻ നിന്നെ വിശ്വസിച്ചിട്ടാണല്ലോ പോയത് എന്നത് വിചാരിച്ചിട്ട് അത് പറഞ്ഞു, ഞാൻ ഈ വെള്ളം മുഴുവനും കുടിച്ചു വറ്റിക്കും എന്ന് സമുദ്രത്തോട് പറഞ്ഞു. എന്നിട്ട് എനിക്ക് അല്ലെങ്കിൽ മുട്ട തിരിച്ചു തരൂ എന്ന് പറഞ്ഞു. ആ ചെറിയ കൊക്ക് കൊണ്ട് അതിന് സാധിക്കാൻ പറ്റാത്തതാണ്, എന്നാൽ പോലും അതിന്റെ ഡിറ്റർമിനേഷൻ കണ്ടിട്ട് പക്ഷെ രാജാവായിട്ടുള്ള ഗരുഡൻ
സമയത്ത് അവിടെ വന്നു. എന്നിട്ട് വരുണ ഭഗവാനോട് പറഞ്ഞു അതിന്റെ വിശ്വാസം നിലനിർത്തുക എന്ന് പറഞ്ഞു. എന്നിട്ട് മുട്ടകൾ തിരിച്ചു കൊടുക്കൂ എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ ഞാനായിരിക്കും നിന്നെ കുടിച്ചു പറ്റിക്കുക എന്ന് പറഞ്ഞു. അവസാനം ആ മുട്ടകളൊക്കെ സമുദ്രം തിരിച്ചു കൊടുത്തു. വരുണ ഭഗവാൻ തിരിച്ചു കൊടുത്തു. അതാണ് ഡീറ്റർമിനേഷൻ എന്ന് പറയുന്നത്, നിശ്ചയദാർഢ്യം എന്ന് പറയുന്നത്. നമ്മൾ പഠിക്കും എന്ന് പറഞ്ഞാൽ നമ്മൾ പഠിക്കും എന്നുള്ളത്. ഓക്കെ. അതുപോലെ തന്നെ എന്തെങ്കിലും ഇംപ്യൂരിറ്റീസ് ഉള്ള വെള്ളമാണ് നമ്മൾ സൂര്യന്റെ താഴെ വെക്കുകയാണെങ്കിൽ എന്താ സംഭവിക്കുക? കുറച്ച് നേരം കഴിയുമ്പോൾ ഇതിന്റെ ഇംപ്യൂരിറ്റീസ് ഒക്കെ പോയിട്ട് നമുക്ക് പ്യുവർ ആയിട്ടുള്ള വാട്ടർ ആയിരിക്കും നമുക്ക് കിട്ടുക. അതുപോലെ ശരീരം നമ്മൾ എപ്പോഴും വൃത്തിയായിട്ട് സൂക്ഷിക്കാൻ എന്താ ചെയ്യുക? നമ്മൾ കുളിക്കും. അതുപോലെ തന്നെയാണ് നമ്മളുടെ ഉള്ളിലുള്ള ഇംപ്യൂരിറ്റീസിനെ കളയുന്ന സൂര്യനാണ് ഭഗവത്ഗീത എന്ന് പറയുന്നത്. പുറത്തുള്ള ശരീരം കുളിച്ച് വൃത്തിയാക്കുന്നത് പോലെ തന്നെ ഉള്ളിലുള്ള ഇംപ്യൂരിറ്റീസിനെ കളഞ്ഞ് വൃത്തിയാക്കുന്ന പ്രക്രിയയാണ് ഭഗവത്ഗീത പഠനം എന്ന് പറയുന്നത്. ഓക്കെ. ഇനി നമ്മള് ഭഗവത്ഗീതയിൽ എത്ര അധ്യായങ്ങളുണ്ട്? നമ്മൾ കേട്ടു 18 അധ്യായങ്ങളുണ്ട്. എത്ര ശ്ലോകങ്ങളുണ്ട്? 700 ശ്ലോകങ്ങളുണ്ട്. ഫസ്റ്റ് ശ്ലോകം പറഞ്ഞിരിക്കുന്നത് രാജാ ധൃതരാഷ്ട്രയാണ്. ലാസ്റ്റ് ശ്ലോകം പറഞ്ഞിരിക്കുന്നത് ധൃതരാഷ്ട്രയുടെ മന്ത്രിയായിട്ടുള്ള സഞ്ജയനാണ്. ഓക്കെ. ഭഗവത്ഗീതയിൽ 18 ലെസൺസ് ഉണ്ട്. 18 ദിവസം കൊണ്ട് നമ്മൾ തീർക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾക്കറിയാം 18 ലെസൺസ് ആണ്, 700 ശ്ലോകങ്ങളാണ്. ഫസ്റ്റ് ശ്ലോകം രാജാ ധൃതരാഷ്ട്രയാണ് പറഞ്ഞിരിക്കുന്നത്. ലാസ്റ്റ് ശ്ലോകം സഞ്ജയ പറഞ്ഞിരിക്കുന്നത് 18ാമത്തെ അധ്യായത്തില്. ആദ്യ 6 അധ്യായങ്ങൾ കർമ്മയോഗം എന്ന ടൈറ്റിലാണ് പെടുക. കർമ്മത്തെ കുറിച്ചാണ്. യോഗം എന്ന് പറഞ്ഞാൽ ഭഗവാനുമായിട്ട് കണക്ട് ചെയ്യുന്നത്, ലിങ്ക് ടു ഗോഡ് എന്നതാണ്. ഭഗവാനുമായിട്ട് നമ്മുടെ കർമ്മം എങ്ങനെയാണ് കണക്ട് ചെയ്യുന്നത് എന്നുള്ളതാണ് ആദ്യത്തെ 6 അധ്യായങ്ങൾ. മധ്യത്തിലുള്ള 6 അധ്യായങ്ങൾ ഭക്തിയോഗം, എങ്ങനെ ഭക്തിയായിട്ട് നമ്മൾ ഭഗവാനുമായിട്ട് കണക്ട് ചെയ്യാം എന്നുള്ളത്. അവസാനത്തെ 6 അധ്യായങ്ങളാണ് ജ്ഞാനയോഗം എന്ന് പറയുന്നത്. ജ്ഞാനം, അറിവ് കൊണ്ട് എങ്ങനെയാണ് ഭഗവാനെ കണക്ട് ചെയ്യുന്നത് എന്നുള്ളതാണ്. ലിങ്ക് ടു ഗോഡ് എന്നതാണ് യോഗം എന്ന് പറയുന്നതിന്റെ മീനിങ് എന്ന് പറയുന്നത്. നമ്മൾ എന്തെങ്കിലും ടേസ്റ്റി ആയിട്ടുള്ള സബ്ജിയൊക്കെ നമ്മൾ സാൻഡ്വിച്ചിന്റെ നടുവിലാണ് വെക്കുക. അതുപോലെ തന്നെയാണ് വോയിസ് ബ്രേക്ക് ആവുന്നുണ്ടോ? മഴയാണ് പറയുന്നത്. അപ്പം നടുവിലുള്ള ടേസ്റ്റി ആയിട്ടുള്ള പോർഷൻസ് ടേസ്റ്റി ആയിട്ടുള്ള സബ്ജി ബ്രെഡിന്റെ നടുവിൽ വെക്കുന്നത് പോലെ തന്നെയാണ് വളരെയധികം ടേസ്റ്റി ആയിട്ടുള്ള ഭക്തിയോഗം ഭഗവാൻ നടുവിൽ വെച്ചിരിക്കുന്നത്. ആദ്യത്തെ 6 ലെസൺസ് കർമ്മയോഗം, മധ്യത്തിലുള്ള 6 ലെസൺസ് ഭക്തിയോഗം, ലാസ്റ്റ് 6 ലെസൺസ് ജ്ഞാനയോഗം. വളരെ വിലപിടിപ്പുള്ള റിങ് അതുപോലെയുള്ള കാണുന്നത് പോലെ തന്നെ നമ്മൾ എന്തെങ്കിലും വെക്കുന്നത് പോലെ തന്നെയാണ് നമ്മള് ഭക്തിയോഗം എന്ന് പറയുന്നത് ഭഗവാൻ ഇതില് നടുവില് വെച്ചിരിക്കുന്നത്. ഭഗവത്ഗീത സൂര്യൻ ഉണ്ടെങ്കിൽ എത്ര ദൂരെയാണ് സൂര്യനാണെന്നുണ്ടെങ്കിൽ പോലും നമ്മൾക്ക് നമ്മുടെ റൂമില് ഷുവറായിട്ടും നമ്മൾക്ക് എല്ലായിടത്തും നമ്മൾക്ക് വെളിച്ചം ഉണ്ടാവും. ആ സമയത്ത് നമ്മൾക്ക് ടോർച്ചിന്റെ ആവശ്യമില്ല. ടോർച്ച് കാണിച്ചാൽ നമുക്ക് അതിന്റെ ആവശ്യമേ ഇല്ല. അതുപോലെ തന്നെയാണ് ബാക്കിയുള്ള ബുക്സ് ഒക്കെ ടോർച്ച് പോലെയാണ്. അതേസമയം ഭഗവത്ഗീത നമ്മൾക്ക് സൂര്യനെ പോലെയാണ്. അത്രത്തോളം അറിവാണ് ഭഗവത്ഗീതയിലെ 700 ശ്ലോകങ്ങളിലായിട്ട് ഭഗവാൻ വെച്ചിരിക്കുന്നത്. അത്രത്തോളം ടേസ്റ്റിയാണ് ഭഗവത്ഗീത എന്ന് പറയുന്നത്. അത്രത്തോളം വെളിച്ചമാണ്. അജ്ഞാനം മാറ്റി ജ്ഞാനം പകർന്നു തരുന്ന ഭഗവത്ഗീത എന്ന് പറയുന്നത് ഭഗവാന്റെ അമൃതവാണിയാണ്. ഇത്രയും കാര്യങ്ങൾ ബൈഹാർട്ടായിട്ടുണ്ടാകുന്ന വിചാരിക്കുന്നു. ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കാം. ലാസ്റ്റ് ക്ലാസ്സിന്റെ ഭഗവത്ഗീത ചർച്ച ചെയ്യുന്ന 5 വിഷയങ്ങൾ 10 ലെസൺസിലായിട്ട് നമ്മൾ എന്തൊക്കെയാണ് ഡിസ്കസ് ചെയ്യുക? എല്ലാ ലെസൺസിലും ഇതിൽ എന്തെങ്കിലും ഒരു ഐറ്റം അല്ലെങ്കിൽ 1-2 കാര്യങ്ങളായിരിക്കും വരിക. ഫസ്റ്റ് വൺ ഈശ്വരൻ. നമുക്ക് ആരാണ് ഈശ്വരൻ എന്നുള്ളതാണ് ആദ്യം അതിനുശേഷം നമ്മുടെ ജീവാത്മാവ് ഭഗവാൻ നമ്മുടെ ഉള്ളിലുണ്ട് ആത്മാവായിട്ട്. പിന്നെയുള്ളത് ഭൗതിക പ്രകൃതി. ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത് മെറ്റീരിയൽ നേച്ചർ അല്ല, നമ്മളുടെ തന്നെ ക്യാരക്ടറാണ്. സത്വഗുണം, രജോഗുണം, തമോ ഗുണം, മോഡ്സ് ഓഫ് മെറ്റീരിയൽ നേച്ചർ എന്നുള്ളതാണ് ഭൗതിക പ്രകൃതിയുടെ 3 ഗുണങ്ങൾ. സത്വഗുണം, രജോഗുണം, തമോ ഗുണം. പിന്നെ കാലം, കർമ്മം. കാലമാണ് ഞാൻ എന്ന് ഭഗവാൻ പറയുന്നു. പിന്നെ നമ്മുടെ കർമ്മം എന്താണ്? കർമ്മം എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്തുകൂടാത്തത്? ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഭഗവത്ഗീതയിൽ 18 ഡേയ്സ് കൊണ്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുക. ഓരോ ലെസൺസിനും ഓരോരോ കാര്യങ്ങളാണ് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്. എന്തൊക്കെയാണ് 5 വിഷയങ്ങൾ? ഈശ്വരൻ, ജീവാത്മാവ്, ഭൗതിക പ്രകൃതി, കാലം, കർമ്മം. ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത് മെറ്റീരിയൽ നേച്ചർ അല്ല, നമ്മളുടെ ഗുണങ്ങളാണ്. ഭൗതിക പ്രകൃതിയുടെ 3 ഗുണങ്ങളാണ് സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം എന്ന് പറയുന്നത്. ഓക്കെ. ഇനി ഭഗവത്ഗീതയിൽ ചർച്ച ചെയ്യുന്ന 5 കാര്യങ്ങൾ നമ്മളിപ്പോ പറഞ്ഞു. ഇനി
അധ്യായം 1 അർജുന വിഷാദ യോഗം. അർജുനന് ഇതെല്ലാം കണ്ടതിന് ശേഷം പൂജാർഹാവരിസൂദനായെങ്കിൽ ഞാൻ പൂജിക്കേണ്ടതാണ് ഭഗവാനെ, ദ്രോണാചാര്യരെയും ഭീഷ്മദേവനെയും എല്ലാം ഞാൻ പൂജിക്കേണ്ടതാണ്. എന്റെ കസിൻസ് ആണ് എല്ലാവരും ഇരിക്കുന്നത്, എല്ലാവരും എനിക്ക് തന്നെ വേണ്ടപ്പെട്ടവരാണ്, എനിക്ക് വിജയം വേണ്ട, എനിക്ക് സുഖവും വേണ്ട, രാജ്യവും വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അർജുനൻ വിഷാദിച്ചു കൊണ്ടിരിക്കുന്നതാണ് ഇന്നത്തെ ലെസണിൽ നമ്മൾ കാണുന്നത്. ഇന്ന് നമ്മള് ആകെ കൃഷ്ണൻ ഒരേ ഒരു സെന്റൻസ് മാത്രമേ ഇതിൽ പറയുന്നുള്ളൂ. നോക്കൂ അർജുന, കൗരവരെ നോക്കൂ, നിന്റെ മുൻപിലിരിക്കുന്ന കൗരവരെ നോക്കൂ എന്നുള്ള ഒരു സെന്റൻസ് മാത്രമേ ഇന്ന് ഭഗവാൻ കൃഷ്ണൻ ഇതില് പറയുന്നുള്ളൂ. ബാക്കിയെല്ലാം അർജുനനാണ് സംസാരിക്കുന്നത്. അപ്പം ധൃതരാഷ്ട്രയോട്, വ്യാസ ഭഗവാന്റെ മകനാണ് ധൃതരാഷ്ട്ര രാജാവ്. എന്നിട്ട് വ്യാസ ഭഗവാൻ വന്ന് പറഞ്ഞു, മഹാഭാരത യുദ്ധം നടക്കുന്ന സമയത്ത് നിനക്ക് ദിവ്യദൃഷ്ടി തരാം, നീ നോക്കിക്കോളൂ, യുദ്ധം കാണണമെങ്കിൽ കണ്ടോളൂ എന്ന് പറഞ്ഞു. ധൃതരാഷ്ട്രർ പറഞ്ഞു, ഞാൻ എന്റെ കുട്ടികളുടെ ഇതൊന്നും കണ്ടിട്ടില്ല, വളർച്ചയൊന്നും കണ്ടിട്ടില്ല, അതുകൊണ്ട് തന്നെ എനിക്കിത് കാണണ്ട എന്ന് പറഞ്ഞു, യുദ്ധം എനിക്ക് കാണണ്ട എന്ന് പറഞ്ഞു. അപ്പം ഭഗവാന്റെ തന്നെ ശിഷ്യനായിട്ടുള്ള സഞ്ജയൻ, ധൃതരാഷ്ട്രയുടെ മന്ത്രിയാണ് സഞ്ജയനാണ് ഭഗവാന്റെ വേദവ്യാസൻ ദിവ്യദൃഷ്ടി കൊടുത്തത്. എന്നിട്ട് തൊട്ടടുത്തിരുന്നുകൊണ്ടാണ് സഞ്ജയൻ ഇത് പറഞ്ഞു കൊടുക്കുന്നത്. നമ്മളിപ്പോ ടിവിയിലൊക്കെ കാണുന്നത് പോലെ റണ്ണിങ് കമന്ററി പോലെയാണ് സഞ്ജയൻ ഇത് കണ്ടുകൊണ്ടാണ് ഇത് ധൃതരാഷ്ട്രർക്ക് തൊട്ടടുത്തിരുന്നു കൊണ്ട് പറഞ്ഞു കൊടുക്കുന്നത്. ഒരു റൂമിൽ ഇരുന്നു കൊണ്ട് ഹസ്തിനാപുരത്ത് ഇരുന്നു കൊണ്ടാണ്, കുരുക്ഷേത്രത്തിലെ, ഹരിയാനയിലാണ് കുരുക്ഷേത്രം ഇരിക്കുന്നത്, അവിടെയുള്ള യുദ്ധഭൂമിയിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ സഞ്ജയനാണ് ഇനി നമ്മള് എന്തുകൊണ്ടാണ് ഗീത പഠിക്കേണ്ടത് എന്നുള്ളത് ആദ്യം നമ്മൾ അതിന്റെ മാഹാത്മ്യം പഠിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് അത് എന്തിനാണ് നമ്മൾ പഠിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാവുള്ളൂ. ആരാണ് ഗീതാ മഹാത്മ്യം എഴുതിയിട്ടുള്ളത്? 7 ശ്ലോകങ്ങളാണ് ഗീതാ മഹാത്മ്യത്തിലുള്ളത്. ആദി ശങ്കരാചാര്യരാണ് നമ്മുടെ ഗീതാ മഹാത്മ്യത്തിലുള്ള ആദ്യത്തെ 7 ശ്ലോകങ്ങൾ പറഞ്ഞു തന്നിട്ടുള്ളത്. ഗീതാശാസ്ത്രം ഇതം പുണ്യം എപ്പടേ പ്രേതപ്പുമാൻ. ഗീതാശാസ്ത്രമാണ് ഗീത എന്ന് പറയുന്നത്. ഇതം പുണ്യം, പുണ്യമായിട്ടുള്ള ശാസ്ത്രമാണ് ഗീത എന്ന് പറയുന്നത്. യപ്പടേ പ്രേതപ്പുമാൻ, ആരാണോ ഇത് പഠിക്കുന്നത്, വിഷ്ണു പദം അവാപ്നോതി, വിഷ്ണു പദമാണ് നമ്മൾ പ്രാപിക്കുക, വിഷ്ണുവിന്റെ പാദങ്ങളെയാണ് നമ്മൾ സമീപിക്കുക. ഭയശോകാതിവർജിത, നമ്മുടെ ഉള്ളിലുള്ള ഭയവും ശോകവും എല്ലാം മാറി നമ്മള് ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാനുള്ളതാണ് ഗീതാശാസ്ത്രം ഇതം പുണ്യം. ഫസ്റ്റ് ശ്ലോകത്തില് ആദി ശങ്കരാചാര്യർ എന്താ പറയുന്നത്? ഗീതാശാസ്ത്രം ഇതം പുണ്യം എപ്പടേ പ്രൈതപുമാൻ വിഷ്ണു പദം അവാപ്നോതി ഭയശോകാതി വർജിത. ഭഗവത്ഗീത മഹിമാമൃതത്തിലെ ഫസ്റ്റ് ശ്ലോകം. ഭഗവത്ഗീത ഒരു ഐക്യമാണ്, നമ്മുടെ ബിയോണ്ട് അവർ സെൻസസ് എന്ന് പറയുന്നതാണ്. ഇറ്റേണൽ എന്ന് പറയുന്നത് സ്പിരിച്വൽ നോളജ് ആണ്. ഭഗവാൻ തന്നെ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട് 10ാമത്തെ ലെസൺസിൽ, ഞാനാണ് സ്പിരിച്വൽ നോളജ് എന്ന് പറയുന്നു. സ്പിരിച്വൽ നോളജ് എന്ന് പറയുന്നത് ഭഗവാൻ തന്നെയാണ്. അത് വളരെ ശ്രദ്ധയോടുകൂടി വായിക്കണം. എപ്പടേ പ്രയത്നം, വളരെ എല്ലാ ദുരിതങ്ങളിൽ നിന്നും ഉത്കണ്ഠകളിൽ നിന്നും നമ്മൾ മോചിതരാകും. മാത്രമല്ല നമുക്ക് എല്ലാത്തിലും നിന്നും അടുത്ത ജന്മം നമുക്ക് ആത്മീയ ജീവിതം കിട്ടുകയും ചെയ്യും. അതല്ലെങ്കിൽ ഭഗവാന്റെ കൃപാദങ്ങളുടെ ശരണവും നമുക്ക് കിട്ടുകയും ചെയ്യും. ഓക്കെ, ധർമ്മശാസ്ത്രങ്ങളിൽ സംശയ ദൃഷ്ടിയാ വീക്ഷിക്കുന്ന അജ്ഞരും അവിശ്വാസികളുമായവർക്ക് ഈശ്വരാവബോധം ലഭിക്കുന്നില്ല. നമ്മള് ഭഗവത്ഗീത എന്ന് പറയുന്നത് ഭക്തി ഇല്ലാത്തവർക്ക് ഒരിക്കലും പറഞ്ഞു കൊടുക്കരുത്. 18ാമത്തെ ലെസണിൽ ഭഗവാൻ കൺക്ലൂഷനിൽ പറയുന്നുണ്ട്, ഭക്തി ഇല്ലാത്തവർക്ക് പറഞ്ഞു കൊടുക്കരുത് എന്നുള്ളത്. ഗീത മഹാത്മ്യത്തിന്റെ 2nd ശ്ലോകം പറയുന്നു, ഗീതാധ്യയനശീലസ്യ. ഗീത എന്ന് പറയുന്നത് അധ്യയനം, പഠിച്ച ശീലം, ഹാബിറ്റ് ആക്കണം നമ്മള്. പ്രാണായാമ പരസ്യച്ച, അതിനോടുകൂടി തന്നെ പ്രാണായാമവും കൂടി ചെയ്യുകയാണെങ്കിൽ നൈവ സന്ധിഹി പാപാനി, നമ്മള് പാപങ്ങളൊന്നും പിന്നെ ഉണ്ടാകുകയേയില്ല. പൂർവജന്മങ്ങളിൽ ചെയ്ത പാപങ്ങളെല്ലാം ഈ പഞ്ഞി മലയിലൊരു സ്പാർക്ക് വീണതുപോലെ തീർന്നു പോവുകയും ചെയ്യുമെന്ന് ആലോചിച്ച് നോക്കൂ. എത്രയോ ജന്മങ്ങളാണ് നമ്മൾ നരകങ്ങളിലൊക്കെ പോയി കിടന്ന് അനുഭവിക്കേണ്ടത്. ജന്മ മൃത്യു ജര വ്യാധിയിലൂടെയൊക്കെ നമ്മള് എത്രയോ 84 lakh സ്പീഷീസ് ആണ് ഭൂമിയിൽ യൂണിവേഴ്സിലുള്ളത്. അതിലൊക്കെ കിടന്ന് നമ്മൾക്ക് അറിയില്ല എത്ര ജന്മങ്ങളാണ് നമ്മൾ തീർക്കേണ്ടി വരിക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഭഗവാൻ ആദി ശങ്കരാചാര്യര് പറയുന്നു, ഗീതാധ്യയനശീലസ്യ പ്രാണായാമ പരസ്യച്ച്
നൈവ സന്ധിഹി പാപാനി പൂർവജന്മ കൃതാനി ച അധ്യയനശീലസ്യ ഡെയിലി ഹാബിറ്റ് ആക്കുക, വായിക്കുക. പ്രാണായാമ പരസ്യച്ച, പ്രാണായാമത്തോടുകൂടി ഇത് പഠിക്കുമ്പോൾ എന്താണ്, പാപം ചെയ്ത അവങ്ങളുടെ ഫലം നമ്മൾക്കുള്ളേ ബാധിക്കുകയില്ല. ആത്മാർത്ഥമായി ഗൗരവമായി ഭഗവത്ഗീത വായിക്കുന്ന ഒരാളെ ഭഗവത് കരുണയാൽ പാപങ്ങളൊന്നും ബാധിക്കില്ല. ഭഗവത്ഗീത ദിവ്യോത്തമ പുരുഷന്റെ ശ്രീകൃഷ്ണന്റെ മുഖനിർഗതമാണ്, മുഖത്തു നിന്നും വന്നിട്ടുള്ളതാണ്, അമൃതവാണിയാണ്. ഭഗവാന്റെ പാദപങ്കജ നിർഗതവുമാണ് ഗംഗ എന്ന് പറയുന്നത്. ഭഗവാന്റെ കാല് കഴുകിയ വെള്ളം, വാമനാവതാരത്തിന്റെ സമയത്ത് ബ്രഹ്മാവൊക്കെ ഭഗവാന്റെ കാല് കണ്ടപ്പോൾ അതിലേക്ക് വെള്ളമൊഴിച്ച് ബ്രഹ്മാവിന്റെ കമണ്ഡലത്തിൽ നിന്നൊഴിച്ച വെള്ളമാണ് ഗംഗ എന്ന് പറയുന്നത്. ഭഗവാന്റെ കാല് കഴുകിയ വെള്ളമാണ്. അതുപോലെ തന്നെയാണ് ഭഗവാന്റെ നാവിൽ നിന്നും വന്നിട്ടുള്ള ഭഗവത്ഗീത എന്ന് പറയുന്ന ഗംഗ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഗംഗാജലത്തെക്കാൾ കുറച്ചുകൂടി പ്രധാനമാണ് നമ്മുടെ ഭഗവത്ഗീത എന്ന് നമുക്ക് പറയാം. മൂന്നാമത്തെ ശ്ലോകം, മലനിർമോചനം പുംസാം ജലസ്നാനം ദിനേ ദിനേ സകൃത്ഗീതാമൃത സ്നാനം സംസാര മലനാശനം. മലനിർമോചനം പുംസാം ജലസ്നാനം ദിനേ ദിനേ, എല്ലാ ദിവസവും നമ്മൾ ശരീരം വൃത്തിയാക്കുവാൻ വേണ്ടി കുളിക്കുന്നത് പോലെ തന്നെ സകൃത് ഗീതാമൃത സ്നാനം, ഗീതയാകുന്ന അമൃത സ്നാനം സംസാര മലനാശനം. ഈ സംസാരത്തിലെ മെറ്റീരിയൽ വേൾഡ് എന്ന് പറയുന്ന ഭൗതിക ലോകത്തിലെ എല്ലാ മാലിന്യങ്ങളെയും നശിപ്പിക്കുന്നതാണ് സകൃത് ഗീതാമൃത സ്നാനം, ഗീതയാകുന്ന അമൃത സ്നാനം എന്ന് പറയുന്നത്. ഗീത നമ്മൾ അറിയാം, നമ്മൾക്ക് 18ാമത്തെ അധ്യായത്തില് ഭഗവാൻ പറയുന്നു, 18 ലെസൺസും പഠിച്ചു കഴിയുമ്പോഴാണ് അത് പറയുന്നത്. ഭഗവാൻ നമ്മള് ബുദ്ധി കൊണ്ടാണ് ആരാധിക്കുന്നത്, നമ്മള് 18 ദിവസം ബുദ്ധി കൊണ്ടാണ് ആരാധിച്ചത് ഭഗവാനെ എന്ന് പറയുന്നു. നമ്മള് പൂജയും പുഷ്പാർച്ചനയും എല്ലാം നടത്തിക്കൊണ്ടിരുന്നത് നമ്മളുടെ ബുദ്ധി കൊണ്ടാണ് എന്ന് പറയുന്നു. അതുപോലെ തന്നെ സകൃത് ഗീതാമൃത സ്നാനം നമ്മുടെ ഉള്ളിലുള്ള ഇംപ്യൂരിറ്റീസിനെ നശിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് വളരെയധികം ഫലപ്രദമാണ്. നിത്യവും ജലത്തിൽ സ്നാനം ചെയ്ത് ദേഹശുദ്ധി വരുത്താമെന്നാൽ ഭഗവത്ഗീതയാകുന്ന ഗംഗാജലത്തിൽ ഒരിക്കലെങ്കിലും സ്നാനം ചെയ്യുന്ന വ്യക്തിയുടെ ഭൗതിക ജീവിതത്തിലെ എല്ലാ മാലിന്യങ്ങളും നശിക്കുന്നു. ഭഗവത്ഗീത ശ്രവണത്തിന്റെ മഹിമ നമുക്ക് ലാസ്റ്റ് നോക്കാം. ഗീതാ മഹാത്മ്യം 4 പറയുന്നു, ഗീത സുഗീത കർത്തവ്യ കിമന്യേ ശാസ്ത്രവിസ്തരെ. ഗീതയുള്ളപ്പോൾ നമ്മള് അന്യശാസ്ത്രങ്ങളൊക്കെ എന്തിനാണ്, കിം അന്യേ എന്തിനാണ്, സ്വയം പത്മനാഭസ്യ മുഖപത്മാത്മനിസൃത. പത്മനാഭൻ തന്നെ സ്വയം മുഖത്തു നിന്നും പറഞ്ഞിട്ടുള്ള അമൃതമാകുന്ന ഗീതയുള്ള സമയത്ത് നമ്മള് മറ്റുള്ള ശാസ്ത്രങ്ങളെയൊന്നും എന്തിനാണ് പഠിക്കുന്നത്? ഭഗവത്ഗീത കൃഷ്ണനാൽ ഉപദേശിക്കപ്പെട്ടവയാൽ നമ്മള് അതുകൊണ്ടാ പറയുന്നത്. ണെങ്കിൽ നമുക്ക് ഓൾമോസ്റ്റ് എല്ലാ വേദങ്ങളും പഠിച്ച ഫലം ലഭിച്ചു എന്ന് പറയുന്നത്. ഭഗവത്ഗീത പഠിച്ചു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാകും വേദങ്ങളെല്ലാം പഠിച്ചതും യജ്ഞങ്ങളെല്ലാം ചെയ്തതും ആയിട്ടുള്ള പുണ്യമാണ് നമുക്ക് ജസ്റ്റ് ഭഗവത്ഗീത പഠിക്കുമ്പോൾ ഉണ്ടാവുക എന്നുള്ളത്. ഓക്കെ, 5ാമത്തെ ശ്ലോകം, ഭാരതാമൃത സർവസ്വം വിഷ്ണുർവക്രാത് വിനിസൃതം ഗീതാ ഗംഗോദകം പീത്വാ പുനർജന്മന വിദ്യതേ. പിന്നെയും എന്താണ്, നമുക്ക് പുനർജന്മവും ഉണ്ടാകില്ല. അതല്ലെങ്കിൽ നമ്മൾ 84 lakh സ്പീഷീസിലൂടെയാണ് നമ്മൾ കടന്നു പോവുക. നമ്മൾക്ക് അറിയില്ല എത്ര ജന്മങ്ങൾ കഴിഞ്ഞു, എത്ര ജന്മങ്ങള് മുൻപിലുണ്ട് എന്നറിയില്ല. ഇപ്പോഴുള്ള ജന്മം, മനുഷ്യ ജന്മം നമ്മൾക്ക് തന്നിരിക്കുന്നത് എന്തിനാണ്? ഭഗവാനെ സെർവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഭഗവാന്റെ ഗുണഗണങ്ങളെ പറ്റി നമ്മൾ പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾക്ക് ജീവിതം തന്നിരിക്കുന്നത്. നമ്മൾ പറയുമ്പോഴാണ് നമ്മളുടെ വീട്ടിനുള്ളിലുള്ള അല്ലെങ്കിൽ എല്ലായിടത്തും പുറത്തെല്ലാം ഉള്ള ബാക്കിയുള്ള ജീവജാലങ്ങളും ഈ ഉറുമ്പും അതുപോലെയുള്ള ബാക്കിയുള്ള പൂച്ച, പട്ടി, പശു അതുപോലെയുള്ളതൊക്കെ നമ്മളുടെ നാവ് കൊണ്ടുള്ളതാണ്. അവര് കേൾക്കുക. ആ ഭാഗ്യമാണ് നമ്മൾക്ക് ലഭിച്ചിരിക്കുന്നത്. മനുഷ്യ ജന്മം ലഭിച്ചിരിക്കുന്നത് ഭഗവാനെ സേവിക്കാൻ വേണ്ടിയിട്ടാണ്. ഭാരതാമൃത സർവസ്വം വിഷ്ണു പത്രാതിരിസൃതം. മഹാഭാരതത്തിന്റെ അമൃതാണ്, നടുവിലുള്ളതാണ്, അമൃത സർവസ്വമാണ് എന്ത് ഭഗവത്ഗീത എന്ന് പറയുന്നത്. വിഷ്ണുർ ഭക്രാദ്വിനിസൃതം, വിഷ്ണുവിന്റെ വസ്ത്രത്തിൽ നിന്നും മുഖത്തിൽ നിന്നും വന്നിട്ടുള്ളതാണ് ഗീത. ഗംഗോദകം പീത്വ, ഗീതയാകുന്ന ഗംഗാജലം കുടിച്ചാൽ പുനർജന്മന വിദ്യതേ. എന്താ പിന്നെ വേറെ വേണ്ടത്? നമുക്ക് പുനർജന്മം ഉണ്ടാകില്ല. ഭഗവാന്റെ അടുത്തേക്ക് നമ്മള് തിരിച്ചു പോകും. ഗംഗാജലം പാനം ചെയ്യുന്നവൻ മോക്ഷം പ്രാപിക്കുന്നു. കാശിയില് പോയിട്ട് മരിക്കാനൊക്കെ എല്ലാവരും ശ്രദ്ധിക്കുന്നത് അതുകൊണ്ട്. ചിലവരൊക്കെ പണ്ടത്തെ ആൾക്കാര് ഗംഗാജലത്തില് സ്നാനം ചെയ്ത് കാശി വിശ്വനാഥനെ ദർശിച്ചു കഴിഞ്ഞാൽ മോക്ഷമായി മരിച്ചു പോയാൽ എന്ന്. അപ്പോ നമ്മളുടെ കയ്യിലെന്തുണ്ട്? ഭഗവത്ഗീതയുണ്ട്. അത് നമ്മൾക്ക് എന്താണ്? ഭഗവത്ഗീതയാകുന്ന അമൃതം നമ്മൾ സേവിച്ചു കഴിഞ്ഞാൽ നമുക്കും അമരത്വമാണ്. പുനർജന്മം നമുക്കും ഉണ്ടാകില്ല. 6th ശ്ലോകം, സർവോപനിഷത്തോ ഗാവോ.
എല്ലാ ഉപനിഷത്തുകളും, എത്ര ഉപനിഷത്തുകളുണ്ട് നമ്മൾക്ക്? 108 ഉപനിഷത്തുകളുണ്ട്. അതെല്ലാം ഒരു പശുവായിട്ട് കണക്കാക്കിയാൽ ദോഗ്ധാഗോപാലനന്ദന, എല്ലാ ഉപനിഷത്തുകളെയും കറന്നു എടുക്കുന്നത് ആരാണ്? ഗോപാലനന്ദനാണ്, കൃഷ്ണനാണ്. പാർത്ഥോവത്സ കുട്ടി ആരാണ്? പാർത്ഥൻ, പൃഥയുടെ പുത്രനാണ് പാർത്ഥൻ. അർജുനൻ, സുധീർ ഭോക്ത, മറ്റുള്ള എല്ലാ സന്തജനങ്ങളും. ദുഗ്ധം ഗീതാമൃതം മഹത്, അങ്ങനെ എടുത്തിരിക്കുന്നതാണ് ഗീത എന്ന് പറയുന്ന അമൃതം. അതെല്ലാവരും പാനം ചെയ്യുന്നു. സർവോപനിഷദോ ഗാവോ, 108 ഉപനിഷത്തുകളുടെയും സാരമാണ് ഭഗവത്ഗീത എന്ന് പറയുന്നത്. ഭഗവാൻ കറന്നെടുത്തിട്ടുള്ളതാണ് ഗീതോപനിഷത്ത്. എല്ലാ ഉപനിഷത്തുകളും ഒരു പശുവിനെ പോലെയാണ്. കൃഷ്ണൻ പശുവിനെ കറക്കുന്നു, അർജുനൻ പശുക്കിടാവിനെ പോലെയാണ്. പണ്ഡിതരും പരമഭക്തന്മാരും അമൃത തുല്യമായ ഭഗവത്ഗീത പാനം ചെയ്യുന്നു. ഇനി ലാസ്റ്റ് ശ്ലോകമാണ്. ഏകം ശാസ്ത്രം ദേവകീപുത്ര ഗീതം, ഒരേ ഒരു ശാസ്ത്രമേ ഉള്ളൂ ദേവകീപുത്രൻ പറഞ്ഞിട്ടുള്ള, കൃഷ്ണൻ പറഞ്ഞിട്ടുള്ള ഗീതം, ഗീത. ഏകോ ദേവോ ദേവകീപുത്ര ഏവ, ഒരേ ഒരു ഭഗവാനേ ഉള്ളൂ. ആരാണ്? ഭഗവാനായിട്ടുള്ള ശ്രീകൃഷ്ണനാണ് ആകെ ഒരു ദൈവം എന്ന്, ഭഗവാൻ എന്ന് പറയുന്നത്. ഏകോ മന്ത്ര സത്യനാമാന്യാനി, ഒരേ ഒരു മന്ത്രമാണ് ഭഗവാന്റെ നാമം എന്ന് പറയുന്നത്. കർമ്മം എന്താണ്? കർമാപ്യേകം സസ്യ ദേവസ്യ സേവ, ഭഗവാന്റെ സേവയാണ് ഒരേ ഒരു കർമ്മം, നമ്മൾ അനുഷ്ഠിക്കേണ്ടതായിട്ടുള്ള കർമ്മം എന്ന് പറയുന്നത്. ഇക്കാലത്തെ ജനങ്ങൾ ഒരേ ഒരു ധർമ്മഗ്രന്ഥം വളരെയധികം പഠിക്കാനൊന്നും ആർക്കും നേരമില്ല. ശരിക്കും പറഞ്ഞാൽ 1 hour ഭഗവത്ഗീത പഠിക്കുക എന്ന് പറയുന്നത് തന്നെ ചിലവർക്ക് വളരെ ബുദ്ധിമുട്ടായിരിക്കും, ജോലിക്കൊക്കെ പോകുന്നവർക്ക് അല്ലെങ്കിൽ എന്തെങ്കിലും എൻഗേജ്ഡ് ആയിരിക്കുന്നവർക്ക്. എന്നാൽ കൂടി നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? അതുകൊണ്ട് തന്നെയാണ് ഭഗവാൻ പറയുന്നത് ഗീത മാത്രം പഠിച്ചാൽ പോലും എല്ലാ വേദങ്ങളും പഠിച്ച ഫലമുണ്ടാകും എന്ന് പറയുന്നത്. നമ്മൾക്ക് അത്രത്തോളം ആയുസ്സുമില്ല, നമ്മൾക്ക് അത്രത്തോളം എനർജിയും ഇല്ല, മെമ്മറി പവറും ഇല്ല. കലിയുഗത്തിലെ ആളുകൾക്ക് ഇതൊന്നും വളരെയധികം കുറവാണ്. അതുകൊണ്ട് തന്നെയാണ് ഭഗവാൻ എന്ത് പറയുന്നത്? ആദി ശങ്കരാചാര്യർ പറഞ്ഞിരിക്കുന്നു, ഏകം ശാസ്ത്രം, ആകെ ഗീത മാത്രം പഠിക്കുക. ഏകം ശാസ്ത്രം ദേവകീപുത്ര ഗീതം, ഏകോ ദേവോ ദേവകീപുത്ര ഏവ, ഏകോ മന്ത്ര സസ്യ നാമാന്യാനി, കർമാപ്യേകം സസ്യ ദേവസ്യ സേവ. ആദ്യമായിട്ട് ഫസ്റ്റ് ശ്ലോകമാണ് ഭഗവത്ഗീതയിലെ ബൈഹാർട്ട് ചെയ്യേണ്ട ശ്ലോകമാണ്. എന്തുകൊണ്ടാണ് ബൈഹാർട്ട് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചാൽ അത് ഫസ്റ്റ് ശ്ലോകമായതുകൊണ്ടാണ്. വളരെ ഇമ്പോർട്ടന്റ് ആണ്. ആകെ ഒരു ശ്ലോകം മാത്രമേ ധൃതരാഷ്ട്രർ ഈ ഭഗവത്ഗീതയിൽ പറയുന്നുള്ളൂ. ഈ ഒറ്റ ഒരു ശ്ലോകം മാത്രമാണ്. എന്താണ് യുദ്ധഭൂമിയിൽ അവര് ചെയ്യുന്നത്? അവിടെ തന്നെ ധൃതരാഷ്ട്രര് സെപ്പറേറ്റ് ചെയ്യുകയാണ് മനസ്സുകൊണ്ട്. ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ ധൃതരാഷ്ട്ര ഉവാച, ധൃതരാഷ്ട്രര് പറഞ്ഞു, ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേതായുത്സവ, അവിടെ കൂടിയിട്ടുള്ളവർ, യുയുത്സവ യുദ്ധത്തിന് വേണ്ടി ഉത്സുകരായി കൂടിയിട്ടുള്ളവർ, മാമക എന്റെ കുട്ടികളും, പാണ്ഡവാശ്ചൈവ പാണ്ഡുവിന്റെ കുട്ടികളും, കിമകുർവത സഞ്ജയ എന്താ ചെയ്യുന്നത് സഞ്ജയ? അപ്പോൾ തന്നെ എന്റെ നിന്റെ എന്ന് പറഞ്ഞ് പാർട്ടീഷൻ ആയി കഴിഞ്ഞു മനസ്സുകൊണ്ട് തന്നെ. ഇപ്പോഴെല്ലാം പണ്ടേ ആയി കഴിഞ്ഞു. എന്നാലും ആ ഒരു ക്രൂക്കഡ് ആയിട്ടുള്ള ആ ഒരു ധൃതരാഷ്ട്രയുടെ ആ ഒരു ക്രൂക്കഡ് നേച്ചറാണ് ഇതില് കാണുന്നത്. എന്താ അവർ ചെയ്യുക? യുദ്ധഭൂമിയിലെ യുദ്ധം തന്നെയാണ് ചെയ്യുക. പക്ഷേ ധൃതരാഷ്ട്രക്കുള്ളില് പേടിയുണ്ട്. എന്തുകൊണ്ടാണ്? കുരുക്ഷേത്രം എന്ന് പറയുന്നത് ധർമ്മക്ഷേത്രമാണ്. അവിടെ ധർമ്മം മാത്രമേ ജയിക്കുള്ളൂ. എന്തുകൊണ്ടാണ് അതിനെ ധർമ്മക്ഷേത്രം എന്ന് പറയുന്നത്? അവിടെ ധാരാളം ധാർമ്മിക കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന, യാഗങ്ങളും യജ്ഞങ്ങളും ഒക്കെ ചെയ്തുകൊണ്ടിരുന്ന സ്ഥലമാണ്. അവിടെ ധർമ്മം മാത്രമേ വിജയിക്കുള്ളൂ. മാത്രമല്ല പാണ്ഡവരുടെ അടുത്ത് ഭഗവാൻ ശ്രീകൃഷ്ണനുണ്ട്. അതുകൊണ്ട് തന്നെ അത് റിസൾട്ടിനെ ബാധിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് ധൃതരാഷ്ട്രർക്ക് പേടിയുണ്ട് ഉള്ളിൽ. അപ്പൊ ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ, കുരുക്ഷേത്രമാണ് ധർമ്മക്ഷേത്രം. സമവേതായുത്സവ യുദ്ധത്തിന് വേണ്ടിയിട്ട് കൂടിയിട്ടിരിക്കുന്ന ആളുകൾ ആരൊക്കെയാണ്? മാമക പാണ്ഡവശ്ചൈവ എന്റെ കുട്ടികളും പാണ്ഡുവിന്റെ കുട്ടികളും, കിമകുർവത എന്താ ചെയ്യുന്നത് സഞ്ജയ എന്ന് ചോദിക്കുന്നു. ബൈഹാർട്ട് ചെയ്യേണ്ട ശ്ലോകമാണ്. ധൃതരാഷ്ട്രർ പറഞ്ഞു, ഹേ സഞ്ജയ, പുണ്യസ്ഥലമായ കുരുക്ഷേത്രത്തിൽ യുദ്ധോത്സുകരായി ഒന്നിച്ചു കൂടി എന്റെ മക്കളും പാണ്ഡുപുത്രരും എന്ത് ചെയ്തു? ധർമ്മക്ഷേത്രം എന്ന് പറയുന്നത് ഇതിൽ കാണിച്ചിരിക്കുന്ന അനാലജി എക്സാമ്പിൾ എന്താന്ന് വെച്ചാല്, പാല് എന്ന് പറയുന്നത് ധർമ്മക്ഷേത്രം വളരെയധികം പ്യുവർ ആയിട്ടുള്ള പാല് പോലെയാണ്. മാമക പാണ്ഡവ എന്ന് പറഞ്ഞിട്ട് അതിനെ പിരിച്ചു ധൃതരാഷ്ട്രർ. എന്നിട്ട് കിമകുർവത, ലാസ്റ്റ് എന്താ കിട്ടുക? സ്വീറ്റ് ഉണ്ടാക്കിയാൽ തന്നെ അത് നമ്മൾ എന്താ ചെയ്യുക? കഴിക്കുക. അതുപോലെ തന്നെ യുദ്ധം ചെയ്യാൻ പോയിരിക്കുകയാണെങ്കിൽ യുദ്ധമായിരിക്കും നമ്മൾ ചെയ്യുക. അപ്പം ഇനി
1.3 ആരാണിത്? ദുര്യോധനനാണ്. ആരുടെ അടുത്തേക്കാണ് വന്നിരിക്കുന്നത്? ദ്രോണാചാര്യരുടെ അടുത്തേക്കാണ്. ദ്രോണാചാര്യരാണെങ്കിലോ 2 പേരുടെയും ഗുരുവാണ്. പാണ്ഡുപുത്രന്മാരുടെയും കൗരവരുടെയും ഗുരുവാണ്. എന്നിട്ട് പാണ്ഡുപുത്രന്റെ കൂടെ ആരാ ഉള്ളത്? ദ്രൗപദിയുടെ ബ്രദറുണ്ട് ദൃഷ്ടദ്യുമ്നൻ എന്ന് പറഞ്ഞിട്ട് ദ്രുപദനോടുള്ള ആ ഒരു മാത്സര്യം കാരണം ദ്രുപദൻ എന്ത് ചെയ്തു? പഠിക്കുന്ന സമയത്ത് ഞാൻ നിനക്ക് അർദ്ധരാജ്യം തരാമെന്ന് ഫ്രണ്ട്ഷിപ്പായിട്ട് പറഞ്ഞു. പഠിക്കുന്ന സമയത്ത് ദ്രോണാചാര്യൻ അന്വേഷിച്ചു പോയപ്പോൾ എന്താ? ദ്രുപദൻ ഇതെല്ലാം മറന്നുപോയി, രാജാവായിട്ടിരിക്കുന്നു. അപ്പം യുദ്ധം ചെയ്ത് ഹാഫ് രാജ്യവും കൈക്കലാക്കി ദ്രോണാചാര്യർ. അതിന്റെ ഒരു ദേഷ്യം കൊണ്ട് എന്ത് ചെയ്തു? ദ്രുപദ രാജാവ് എന്ത് ചെയ്തു? ശാകിനി ഭഗവാനോട് യജ്ഞമെല്ലാം ചെയ്തിട്ട് ഒരു പുത്രനെ ചോദിച്ചു വാങ്ങിച്ചു ദ്രോണാചാര്യരെ കൊല്ലുന്നതിന് വേണ്ടിയിട്ട്. എന്നിട്ട് ദ്രോണാചാര്യരുടെ അടുത്ത് തന്നെ പഠിക്കാനും ഏൽപ്പിച്ചു, പഠിപ്പിക്കാനും. എന്നിട്ട് അവിടെയാണ് ഈ പാണ്ഡുപുത്രരുടെ കൂടെ ഈ ദൃഷ്ടദ്യുമ്നനും പഠിച്ചെടുത്തത്. അതുകൊണ്ട് തന്നെയാണ് ആ ഡിപ്ലോമസി ദുര്യോധനൻ കാണിക്കുന്നതും. പക്ഷേ താം പാണ്ഡുപുത്രാണം കണ്ടോ ആചാര്യ പാണ്ഡുപുത്രരെ ആചാര്യ മഹതീം ചമം ദ്യുഢാം ദ്രുപദപുത്രേണ തവ ശിഷ്യേണ ധീമത. ആ ഒരു ദേഷ്യമുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്, ദ്രോണാചാര്യരെ കൊല്ലുന്നതിന് വേണ്ടിയിട്ടാണ് ദൃഷ്ടദ്യുമ്നൻ ഈ യുദ്ധഭൂമിയിൽ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ദുര്യോധനൻ ഇത് പറയുന്നത്. അല്ലയോ ആചാര്യ, അങ്ങയുടെ ശിഷ്യനും ബുദ്ധിശാലിയുമായ ദ്രുപദപുത്രൻ ഒരുക്കി നിർത്തിയിട്ടുള്ള ഈ മഹത്തായ പാണ്ഡവ സൈന്യത്തെ ഒന്ന് നോക്കൂ. പശ്യേതാം, നോക്കൂ. പാണ്ഡുപുത്രാണാം ആചാര്യ മഹതീം ശ്രമം നോക്കൂ. വളരെ നന്നായിട്ട് ഒരുക്കി നിർത്തിയിരിക്കുന്നു. നീ തന്നെയാണ് പഠിപ്പിച്ചു കൊടുത്തത് എന്നുള്ള ആ ഒരു പുറകിലൂടെയുള്ള ഒരു ബാക്ക് ബൈറ്റ് ആണ് അത് ദുര്യോധനൻ ചെയ്തത്. ഇനി നെക്സ്റ്റ് ഫസ്റ്റ് ബെല്ലൊക്കെ നമ്മൾ പരീക്ഷയ്ക്കൊക്കെ പോകുമ്പോൾ ഫസ്റ്റ് ബെല്ലൊക്കെ അടിക്കുന്നത് പോലെ ആ ഒരു ശംഖധ്വനി ഉണ്ടായി. പാഞ്ചജന്യം ഋഷികേശൻ എന്ന് പറഞ്ഞാൽ ഭഗവാൻ ശ്രീകൃഷ്ണനാണ്. നമ്മളുടെ എല്ലാം ഇന്ദ്രിയങ്ങളുടെ നാഥനാണ് ഋഷികേശൻ എന്ന് പറയുന്നത്. ഇന്ദ്രിയങ്ങളുടെ നാഥൻ, കൺട്രോളർ ഓഫ് അവർ സെൻസസ്. നമ്മളുടെ മാത്രമല്ല എല്ലാവരുടെയും. ദേവദത്തം ധനഞ്ജയ. പാഞ്ചജന്യം എന്ന് പറയുന്നത് പഞ്ചജനൻ എന്ന അസുരനെ കൊന്ന് ആ ഒരു ഇതിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ് പാഞ്ചജന്യം എന്ന ശംഖ. ഭഗവാന്റെ ദിവ്യമായ ശംഖാണ്. ദേവദത്തം പറയുന്ന ശംഖാണ് ആരോഗ്യത്. ധനഞ്ജയൻ എന്ന് പറഞ്ഞാൽ ധാരാളം വെൽത്ത് സമ്പാദിച്ചു കൊണ്ടുവന്നിട്ടുള്ളവൻ, സമ്പത്ത് സമ്പാദിച്ചു കൊണ്ടുവന്നിട്ടുള്ളവൻ. ധനമെല്ലാം യുധിഷ്ഠിരന് വേണ്ടിയിട്ട് വളരെയധികം ശത്രുക്കളെ എല്ലാം തോൽപ്പിച്ച് വളരെയധികം ധനം സമ്പാദിച്ചു കൊണ്ടുവന്നു. യാഗങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്, അശ്വമേധവും ഇതെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് ധനഞ്ജയ എന്ന് പേര് വന്നത്. പൗണ്ഡ്രം ദദ്മോ മഹാശംഖം ഭീമകർമ്മ മൃഗോദര. ഭീമകർമ്മ എന്ന് പറഞ്ഞാൽ ഭീമമായിട്ടുള്ള ഹെർക്കൂലിയൻ ടാസ്ക് ഒക്കെ ചെയ്യുന്ന എന്നുള്ളതാണ്. വളരെയധികം ടഫായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ് ഭീമകർമ്മ. മൃഗോദര, വലിയ വയറാണ്, ഫുഡിയാണ് ഭീമൻ എന്ന് പറയുന്നത്. പൗണ്ഡ്രം ദദ്മോ മഹാശംഖം ഭീമകർമ്മ മൃഗോദര. കൃഷ്ണ ഭഗവാൻ പാഞ്ചജന്യം എന്ന ശംഖൂതി. അർജുനൻ ദേവദത്തവും ദുഷ്കരകർമ്മങ്ങളിൽ മുൻനിൽക്കുന്നവനും ഭോജനപ്രിയനുമായ ഭീമൻ പൗണ്ഡ്രം എന്ന ശംഖവും മുഴക്കി. ഓക്കെ, ഇനി ബാക്കിയുള്ളവരുടെയൊക്കെ ശംഖുകളുടെ പേരുകളാണ് ജസ്റ്റ് വായിച്ചു പോവുക. മെറ്റീരിയൽസ് കിട്ടിയിട്ടുണ്ടാകും ക്വിസിന് മുൻപ്. അതൊക്കെ ഒന്ന് ജസ്റ്റ് വായിച്ചു കഴിഞ്ഞതിന് ശേഷം ക്വിസ് ചെയ്യുക. ഓക്കെ, 16 തുടങ്ങി 18 വരെയുള്ള ശ്ലോകങ്ങൾ. അനന്തവിജയം രാജ കുന്തിപുത്രോ യുധിഷ്ഠിരൻ അനന്തവിജയം എന്ന ശംഖാണ് ഊതിയത്. നകുല സഹദേവ സുഘോഷ മണിപുഷ്പം. മ്യൂട്ട് ചെയ്യുക പ്ലീസ്. ഓക്കെ, ശിഖണ്ഡീ ച മഹാരഥഃ ദൃഷ്ടദ്യുമ്നോ വിരാടശ്ച സാത്വികശ്ച പരാജിതഃ. ഇവരെല്ലാവരും അവരവരുടെ ശംഖൂതി. ദ്രുപദോ ദ്രൗപദേയാശ്ച. ദ്രൗപദിയുടെ പുത്രന്മാരും സർവശ പൃഥിവിപതേ സൗഭദ്രശ്ച മഹായുടെ പുത്രനും ശംഖാന്തമോ പൃഥക് പൃഥക്. കുന്തിപുത്രനായ യുധിഷ്ഠിരൻ അനന്ത വിജയം എന്ന ശംഖൂതി. നകുല സഹദേവന്മാർ സുഘോഷമണി പുഷ്പകങ്ങളും. വില്ലാളി വീരനായ കാശിരാജാവും മഹാരഥനായ ശിഖണ്ഡിയും ദൃഷ്ടദ്യുമ്നൻ വിരാടൻ തോൽവി പണിയാത്ത സാത്യകി ദ്രുപദൻ ദ്രൗപദി പുത്രന്മാർ മഹാബാഹുവായിട്ടുള്ള സുഭദ്രാപുത്രൻ എന്നിവരും ശംഖനാദം മുഴക്കി. ഇത്രയും കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ പഠിക്കാണ്ടൊക്കെ എക്സാമിന് പോകുമ്പോൾ നമ്മൾക്ക് ഫസ്റ്റ് ബെല്ലടിക്കുമ്പോൾ പേടി തോന്നുന്നത് പോലെ ധൃതരാഷ്ട്ര പുത്രന്മാർക്ക് ഒരിത്തിരി പേടിയായി. സഘോഷോധാർത്തരാഷ്ട്രാണം ഹൃദയാനി വ്യധാരയത് നഭശ്ച പൃഥിവീം ചൈവ തുമുലോ വ്യനുനാദയൻ.
വിവിധ ശംഖങ്ങളിൽ നിന്നുയർന്ന നാദഘോഷം ഭൂമിയിലെ അന്തരീക്ഷത്തിലും മാറ്റൊലിക്കൊണ്ടു ധൃതരാഷ്ട്രപുത്രന്മാരുടെ ഹൃദയം പിളർക്കുകയായി. നടുവിൽ നിന്നിച്ചാണ് ഇവരെല്ലാം അർജുനൻ ഇതൊക്കെ നോക്കിക്കാണുന്നത്. നടുവിൽ കൊണ്ടുപോയി നിർത്തു എന്ന് കൃഷ്ണനോട് പറഞ്ഞു. അതേസമയം ഈ ഇതിലൊന്നും പാണ്ഡവർക്ക് എന്തെങ്കിലും പേടിയായി എന്ന് പറഞ്ഞിട്ടില്ല. എന്തുകൊണ്ടാണ്? അവരുടെ അടുത്ത് അവരുടെ കൃഷ്ണനുണ്ട്. നമ്മൾക്കറിയാം ഭഗവാൻ ശ്രീകൃഷ്ണൻ ഉള്ളിടത്ത് ഒരിക്കലും തോൽവി ഉണ്ടാവില്ല. 1.21 അർജുനൻ പറയുന്നു, സേനയോരുഭയോർ മധ്യേ, ഉഭയോർ രണ്ട് സേനയുടെ മധ്യത്തിലായിട്ട് രഥം സ്ഥാപയമേച്യുത. അച്യുത എന്ന് പറഞ്ഞാൽ ച്യുതി പറ്റാത്തവൻ, വീഴ്ച പറ്റാത്തവൻ. എന്തിനാണ് ഭഗവാന് വീഴ്ച പറ്റാത്തത്? ഭഗവാൻ ഒരിക്കലും ഭക്തരുടെ പ്രാർത്ഥന കേൾക്കാതിരിക്കില്ല. ഒരിക്കലും ഭക്തൻ പറയുന്നതാണ് ഭഗവാൻ ചെയ്യുക എന്നുള്ളത്. യാവതേതാൻ നിരീക്ഷേഹം യുദ്ധകാമാന വസ്തുതാൻ. എനിക്കൊന്ന് കാണണം, യുദ്ധത്തിന് വന്നിട്ടുള്ള എല്ലാവരെയും എനിക്കൊന്ന് കാണണം. എന്തിനാണ് കാണേണ്ടത്? നമ്മൾ ജസ്റ്റ് നോക്കി കാണുന്നത് എന്തിനാണ്? അസിസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. എത്ര പവർ നമ്മൾക്ക് വേണം എന്നുള്ളത്. പ്ലീസ് മ്യൂട്ട് ചെയ്യുക പ്ലീസ്. അല്ലെങ്കിൽ എന്റെ ഫ്ലോ ഉണ്ടാവില്ല എനിക്ക് സംസാരിക്കാൻ. യോദ്ധുകാമാനവസ്ഥിതാൻ കയർണയാ സഹയോദ്ധവ്യം അസ്മിൻ രണസമുദ്യമേ. ആരൊക്കെയാണ് യുദ്ധത്തിന് വന്നിരിക്കുന്നത്, ആ ഒരു പവർ എങ്ങനെയാണ് എന്നുള്ളതൊന്ന് അസിസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് എനിമീസിന്റെ പവർ എന്നുള്ളത്. ഹേ അച്യുത, അച്യുതി അല്ലെങ്കിൽ വീഴ്ച പറ്റാത്തവനെ ഇരു സൈന്യങ്ങൾക്കും മധ്യത്തിലായി എന്റെ പേർ കൊണ്ടുവന്ന് നിർത്തുക. ആരൊക്കെയാണ് യുദ്ധകാംക്ഷികളായി ഇവിടെ വന്നിട്ടുള്ളതെന്ന് ഞാനൊന്ന് കാണട്ടെ. ഭഗവാനോട് പറയുന്നു. ഭഗവാൻ സാരഥിയാണ്. ഭഗവാന്റെ പുറകിലാണ് ആരിയിരിക്കുന്നത്? അർജുനൻ ഇരിക്കുന്നത്. ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോൾ എന്തായി അർജുനന്? വേപതുശ്ച ശരീരേ മേ രോമഹർഷശ്ച ജായതേ ഗാന്ധീവം സംസതേ ഹസ്തൈവ പരിദഹ്യതേ. നമ്മൾക്കൊക്കെ ഉള്ളിലൊരു പേടിയുണ്ടാവും. പേടിയുണ്ടാവും. പറഞ്ഞു ഞാൻ അതൊന്ന് മ്യൂട്ട് ചെയ്യുക പ്ലീസ്. അൺമ്യൂട്ട് ചെയ്യാതിരിക്കുക. ഓക്കെ, ഡൗട്ട്സ് ഉണ്ടെങ്കിൽ മാത്രം അൺമ്യൂട്ട് ചെയ്യുക. എന്റെ ശരീരം വിറയ്ക്കുകയും രോമാഞ്ചം ഉണ്ടാവുകയും ചെയ്യുന്നു. എന്റെ വില്ല് ഗാന്ധീവം കയ്യിൽ നിന്ന് വഴുതുന്നു, തൊലി ചുട്ടുനീറുന്നു. നമ്മൾക്ക് എല്ലാവർക്കും എക്സാമിന്റെ സമയത്ത് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വലിയ പേടി സംഭവിക്കുന്ന സമയത്ത് നമ്മൾക്ക്, അതല്ലെങ്കിൽ നല്ലൊരു ഭക്തിയിൽ നമ്മൾ ഇരിക്കുന്ന സമയത്തൊക്കെ നമ്മൾക്ക് ഈ വക ലക്ഷണങ്ങളൊക്കെ നമ്മൾക്ക് ഉണ്ടാകും. ഇത് അർജുനന് വിഷമം കൊണ്ട്, കമ്പാഷൻ കൊണ്ട് ഉണ്ടായിട്ടുള്ളതാണ്. ദയ എന്ന് പറയുന്നത് കൊണ്ടാണ് അർജുന് ഇതെല്ലാം ഉണ്ടായിരിക്കുന്നത്. ഒരു സെക്കൻഡ്. ഹരേ കൃഷ്ണ മാതാജി, വോയിസ് കുറച്ച് ബ്രേക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ മാതാജി. ഹരേ കൃഷ്ണ. മഴയാണ് മാതാജി, അത് കാരണമായിരിക്കും വോയിസ് ഇടയ്ക്കിടയ്ക്ക് ബ്രേക്ക് ആയി പോകുന്നുണ്ട്. ഹരേ കൃഷ്ണ. എന്റെ ഫോൺ ഓക്കെ. 1.30 പറയുന്നു, നച ശക്നോമ്യവസ്ഥാതും ഭ്രമതീവ ച മേ മനഃ നിമിത്താനി ച പശ്യാമി വിപരീതാനി കേശവ. എനിക്കിപ്പോൾ ഉറച്ചു നിൽക്കാൻ കൂടി സാധിക്കുന്നില്ല. ഞാൻ എന്നെ തന്നെ മറന്നു പോകുന്നു. മനസ്സ് ചുറ്റിക്കറങ്ങുന്നു. അല്ലയോ കൃഷ്ണ കേശവ, ദൗർഭാഗ്യ ലക്ഷണങ്ങളാണ് ഞാൻ എമ്പാടും കാണുന്നത്. അർജുനൻ പറയുന്നു. ഇതെല്ലാം കണ്ടു കഴിഞ്ഞതിന് ശേഷം, നോക്കൂ അർജുന, എല്ലാവരെയും നോക്കൂ, കൗരവരെ നോക്കൂ എന്ന ഒരു സെന്റൻസ് മാത്രമേ 20th ശ്ലോകത്തില് ഭഗവാൻ പറഞ്ഞിട്ടുള്ളൂ. അതിനുശേഷം അർജുനൻ ഇത് പറയുന്നു. അർജുനന് തല ചുറ്റാൻ തുടങ്ങി, ആകപ്പാടെ പേടിയായി. കേശവ എന്ന് പറഞ്ഞാൽ കേശി എന്ന കുതിരയുടെ രൂപത്തിൽ വന്ന അസുരനെ കൊന്നത് കൊണ്ടാണ് ഭഗവാന് കേശവ എന്ന് പേര് കിട്ടിയത്. ഓക്കെ, ഇനി അർജുനന്റെ വിഷാദത്തിനുള്ള 5 കാരണങ്ങളാണ് നമ്മൾ ഇനി കാണുന്നത്. എന്തൊക്കെയാണ്? ഫസ്റ്റ് നമ്മൾക്കറിയാം കമ്പാഷൻ, മൃദുല ഹൃദയത്വം. നമ്മൾക്കറിയാം അർജുനന് വളരെ വിഷമമാണ്, എല്ലാവരോടും സ്നേഹമാണ്. ബേസിക് ആയിട്ടുള്ള പോസിറ്റീവ് ആയിട്ടുള്ള ഒരു ക്വാളിറ്റിയാണ് മൃദുല ഹൃദയത്വം എന്ന് പറയുന്നത്. ഭൗതിക സുഖാനുഭവങ്ങൾ എന്ന് പറഞ്ഞാൽ എല്ലാവരെയും കൊന്നു കഴിഞ്ഞാൽ പിന്നെ വീട്ടിൽ ആരും ഇല്ലെങ്കിൽ എങ്ങനെയാണ് നമ്മൾ സന്തോഷിക്കുക എന്നുള്ളത്. പിന്നെ പാപം എന്ന് പറയുന്നത് സ്വന്തം ആൾക്കാരെയും ബാക്കിയുള്ളവരെയും എല്ലാം കൊല്ലുന്നത് കൊണ്ട് നമ്മൾക്ക് പാപമാണ് സംഭവിക്കുക എന്ന് പറയുന്നു. പിന്നെയുള്ളത് കുടുംബ പാരമ്പര്യം. എല്ലാ യൂത്ത് ആയിട്ടുള്ള എല്ലാവരും മരിച്ചുപോയി കഴിഞ്ഞാൽ, പ്രായമായവരെല്ലാം യുദ്ധം ചെയ്യാൻ വരിക യൂത്ത് ആയിട്ടുള്ള ആളുകളാണ്. അപ്പൊ അവരൊക്കെ മരിച്ചുപോയി കഴിഞ്ഞാൽ പിന്നെ ഫാമിലീസ് എങ്ങനെയാണ് നിലനിൽക്കുക എന്നുള്ള ഒരു പേടി, തീരുമാനം എടുക്കാനാവാത്ത അവസ്ഥ, ഇൻഡിസിഷൻ എന്ന് പറയുന്നത്. വേണോ വേണ്ടേ, യുദ്ധം വേണോ വേണ്ടേ എന്നുള്ളതാണ് അർജുനന്. അപ്പൊ 5 ലക്ഷണങ്ങളാണ്, 5 കാരണങ്ങളാണ്
മൃദുലഹൃദയത്വം, ഭൗതിക സുഖാനുഭവങ്ങൾ, പാപം, കുടുംബ പാരമ്പര്യം, തീരുമാനമെടുക്കാനാവാത്ത അവസ്ഥ എന്ന് പറയുന്നത്. ഇനി ഓരോന്നായിട്ട് നമുക്ക് നോക്കാം. മൃദുലഹൃദയത്വം ഏത് ശ്ലോകത്തിലാണ് എന്നുള്ളത്. ദൃഷ്ടിപ്രേമം സ്വജനം കൃഷ്ണ ദിവ്യോത്സവം സമുപസ്ഥിതം സീതന്തി മമഗാത്രാണി മുഖം ച പരിശുഷ്യതി. മൃദുലഹൃദയത്വം, കമ്പാഷൻ എങ്ങനെയാണ് നമ്മൾക്ക് മനസ്സിലാകുന്നത്? 1.28 അർജുനൻ പറയുന്നു, യുദ്ധത്തിന് ഒരുങ്ങി വന്നിട്ടുള്ള ഈ ബന്ധുമിത്രാദികളെ കണ്ടിട്ട് എന്റെ അവയവങ്ങൾ തളരുന്നു, മുഖം വരളുന്നു. അർജുനന് പേടിയായിട്ടല്ല ഇതൊക്കെ സംഭവിച്ചിരിക്കുന്നത്, ഇതൊക്കെ കമ്പാഷൻ കൊണ്ടാണ് അർജുനന് തോന്നുന്നത്. കൈകാലുകളൊക്കെ വരളുന്നു എന്നൊക്കെ തോന്നുന്നത് കമ്പാഷൻ കൊണ്ടാണ്. പിന്നെയുള്ളത് ഭൗതിക സുഖാനുഭവങ്ങൾ. നച്ച ശ്രേയോന് പശ്യാമി സഹത്വാ സ്വജനമാഹവേ നകാംക്ഷേ വിജയം കൃഷ്ണനച്ച രാജ്യം സുഖാനിച്ച്. ബന്ധുക്കളെ യുദ്ധത്തിൽ കൊല്ലുന്നത് കൊണ്ട് എന്ത് ഗുണമുണ്ടാകുമെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല കൃഷ്ണ. എനിക്ക് വിജയം ആവശ്യമില്ല, രാജ്യമാകട്ടെ സുഖമാകട്ടെ എനിക്ക് വേണ്ട എന്ന് പറയുന്നു. എല്ലാവരെയും കൊന്നിട്ട് എനിക്ക് രാജ്യം വേണ്ട, യുദ്ധം വേണ്ട എന്ന് വെക്കാനുള്ള ആ ഒരു ഭീരുത്വമാണ് അർജുനൻ കാണിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഭഗവാൻ അർജുനന് ഭഗവത്ഗീത ഉപദേശിക്കാനും തുടങ്ങുന്നത്. 36 പാപം എന്ന് പറയുന്നതാണ്. പാപമേവ ശ്രേയേതസ്മാൻ ഹത്വൈതാനാദായിനഃ തസ്മാനാഹ വയം ബന്ധും ധാർത്തരാഷ്ട്രാൻ സ്വബാന്ധവാൻ. അക്രമികളായവരെ കൊന്നാൽ ഞങ്ങൾക്ക് പാപമായിരിക്കും ഫലം. അപ്പൊ അവര് അക്രമികളാണ് എന്നുള്ളത് അർജുനൻ ഫിക്സ് ചെയ്ത് കഴിഞ്ഞു. ധൃതരാഷ്ട്ര പുത്രന്മാരെയും സുഹൃത്തുക്കളെയും ഹിംസിക്കുക എന്നത് നമുക്ക് ഉചിതമല്ല. അല്ലയോ മാധവ, സ്വന്തം ബന്ധുക്കളെ കൊണ്ടിട്ട് എന്തോ നേടാനാണ്? നിങ്ങൾക്ക് എങ്ങനെ സുഖിക്കാൻ കഴിയും? പാപം എന്നുള്ളത് ബാധിക്കുമല്ലോ എന്ന് അർജുനന് തോന്നാൻ തുടങ്ങി. മാധവ എന്ന് പറഞ്ഞാൽ മഹാലക്ഷ്മിയുടെ ഭർത്താവ് എന്നുള്ള അർത്ഥമാണ്. മാധവ എന്നുള്ള വേർഡിന്റെ മീനിങ് ആണ് മഹാലക്ഷ്മിയുടെ ഹസ്ബൻഡ് എന്നുള്ളത്, മാധവ എന്നുള്ളത്. ഓക്കെ, ഇനി ആദതായി അഗ്രസ്, അക്രമികൾ. ദ്വാപര യുഗത്തില് നമ്മള് ഇപ്പോഴുള്ള കാര്യമല്ല പറയുന്നത്. ദ്വാപര യുഗത്തില് അക്രമികൾ 6 കൂട്ടരാണ്. വിഷം കൊടുക്കുന്നവൻ, ഇതെല്ലാം അവര് ചെയ്തിട്ടുണ്ട്. വീട് തീ വെക്കുന്നവൻ, മാരകായുധങ്ങൾ കൊണ്ട് ആക്രമിക്കുന്നവൻ, സ്വത്ത് കൊള്ളയടിക്കുന്നവൻ, ഭൂമി കയ്യേറുന്നവൻ, അന്യന്റെ ഭാര്യയെ അപഹരിക്കുന്നവൻ, ഇത്തരം അക്രമികളെ ആ സമയത്ത് ഉടനെ വധിക്കണം. അതുകൊണ്ട് പാപമില്ല എന്നുള്ളതാണ്. അപ്പൊ അതാണ് ഭഗവാൻ പറയുന്നത്, ഇവരെ കൊല്ലുന്നത് കൊണ്ട് പാപമില്ല, ഇത്രയും അക്രമികളാണ് അവര് ചെയ്തിട്ടുണ്ട്, ഇതെല്ലാം ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. അപ്പം കുടുംബ പാരമ്പര്യം എന്നുള്ളത്. അധർമാഭീഭവ കൃഷ്ണ പ്രദുഷ്യന്തി കുലസ്ത്രീയ സ്ത്രീഷു ദുഷ്ടാസു വർണ്ണേയ ജായതേ വർണ്ണസങ്കരഃ. അല്ലയോ കൃഷ്ണ, അധർമാഭീഭവ കൃഷ്ണ, അധർമ്മമാണ് ഉണ്ടാവുക. അപ്പോൾ സ്ത്രീകള് വളരെയധികം എല്ലാവരുമായിട്ട് മാച്ച് ചെയ്ത് മിക്സ് ചെയ്ത് വളരെയധികം ദുഷിച്ചു പോകും. അപ്പൊ സ്ത്രീത്വം ദുഷിച്ചാൽ ആർക്കും വേണ്ടാത്ത കുട്ടികൾ ജനിക്കുന്നു. കുട്ടികൾ ഉണ്ടായി കഴിഞ്ഞാൽ എന്താണ് ഉണ്ടാവുക? അവർക്ക് പിതൃകാര്യങ്ങളൊന്നും ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. എന്താണെന്ന് വെച്ചാൽ അവരായിരിക്കില്ല ഇവരുടെ പിതൃക്കൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ പിതൃക്കൾക്ക് ഉയർന്ന ലോകങ്ങളിലേക്ക് പോകാനുള്ള ഒരു ചാൻസ് ഇല്ലാതാവുകയും ചെയ്യും. ലാസ്റ്റ് 1 ആണ് തീരുമാനം എടുക്കാനാവാത്ത അവസ്ഥ. വിദ്മ കതരന്നോ ഗരിയോ യദ്വാ ജയേമ യദിവാനോ ജയേയോ യാനേവ ഹത്വാന ജിജീവിഷാമ സേവസദാ പ്രമുഖേ ധാർത്തരാഷ്ട്ര. അവരെ ജയിക്കുന്നതോ അവരാ തോൽപ്പിക്കപ്പെടുന്നതോ ഏതാണ് നല്ലതെന്ന് അർജുനന് മനസ്സിലാകണില്ല. ധൃതരാഷ്ട്ര പുത്രന്മാരെ കൊണ്ടിട്ട് നാം ജീവിച്ചിരുന്നിട്ട് എന്തു കാര്യം? എന്നാലും അവര് യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ട് വന്നു നിൽക്കുന്നു. എന്താ കൃഷ്ണ ചെയ്യണ്ടേ? യുദ്ധം ചെയ്യണോ വേണ്ടേ എന്നുള്ളത്. എന്നാലും മുൻപിൽ നിൽക്കുന്നത് എന്താണ്? യുദ്ധം വേണ്ട എന്ന് പറഞ്ഞ് തോറ്റ് പിന്മാറി പോകാനാണ് അർജുനൻ പ്ലാൻ ഇടുന്നത്. ഒരേ സാഹചര്യത്തിന് വ്യത്യസ്തമായ പ്രതികരണങ്ങൾ. ധൃതരാഷ്ട്രർക്കാണെങ്കിൽ എന്താണ്? ആൻസൈറ്റി ആണ് ഉണ്ടായിരിക്കുന്നത്. അതേസമയം കമ്പാഷനാണ് അർജുനൻ ഉണ്ടായിരിക്കുന്നത്. ദുര്യോധനനാണെങ്കിലോ പേടിയാണ് ഉണ്ടായിരിക്കുന്നത്. ഒരുമാതിരി ഭയം എന്ന് പറയുന്നതാണ് ഉണ്ടായിരിക്കുന്നത്. വ്യത്യസ്ത പ്രതികരണങ്ങൾ. ക്വിസിലൊക്കെ ചിലപ്പോ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. 44th ശ്ലോകം പറയുന്നു, അഹോബത മഹത്പാപം കർത്തും വ്യവസിത വയം രാജ്യ സുഖലോഭേന ഹന്തും സ്വജന മുദ്യത. എന്തിനാണ് നമ്മൾ ഈ പാപം ചെയ്യാനായിട്ട് പുറപ്പെട്ടിരിക്കുന്നത് കൃഷ്ണ? രാജ്യം നേടി സുഖിക്കാൻ വേണ്ടി നമ്മൾ ഇവരെയൊക്കെ സ്വജനങ്ങളെ കൊല്ലുകയോ? നമ്മൾക്ക് അതൊന്നും വേണ്ട എന്നുള്ളതാണ് ഫസ്റ്റ് ലെസണിൽ അർജുനൻ ഫിക്സ് ചെയ്യുന്നത്. യതി മാമ പ്രതീകാരം അശസ്ത്രം ശസ്ത്രപാണി ധാർത്തരാഷ്ട്രണി ഹന്യോ
തന്മേ ക്ഷേമതരം ഭവേ. ധാർത്തരാഷ്ട്രന്മാരോട് പൊരുതുന്നതിൽ ഭേദം നിരായുധനായി പ്രതിരോധത്തിനൊരുങ്ങാതെ നിൽക്കുന്ന എന്നെ അവർ കൊല്ലട്ടെ എന്ന് വെക്കുകയാണ്. അപ്പം എന്നെ കൊന്നാലും സാരമില്ല, നമ്മൾക്ക് യുദ്ധം വേണ്ട എന്ന് പറഞ്ഞിട്ടാണ് അർജുനൻ ഫിക്സ് ചെയ്യുന്നത് ലാസ്റ്റ് ഫൈനൽ ആയിട്ട്. അപ്പം ലാസ്റ്റ് ശ്ലോകത്തിൽ സഞ്ജയൻ പറയുന്നു, ഇനി സഞ്ജയൻ ധൃതരാഷ്ട്രക്ക് പറഞ്ഞു കൊടുക്കുന്നു. ഏവം അർജുന വിസൃജ്യ സശരം ചാപം സംവിഘ്ന മാനസ. സഞ്ജയൻ പറഞ്ഞു, അർജുനൻ രണാങ്കണത്തിൽ വെച്ച് ഇത്രയും പറഞ്ഞിട്ട് വില്ലും ശരങ്ങളും താഴെയിട്ട് അത്യന്തം ദുഃഖിതനായി തേരിൽ വീപ്പായി. ഇനി ഞാൻ യുദ്ധം ചെയ്യുന്നില്ല കൃഷ്ണ, എന്നെ കൊണ്ട് വയ്യ എന്ന് പറഞ്ഞിട്ട് എല്ലാം ഗാണ്ഡീവവും അതെല്ലാം അവനഴിയൊക്കെ താഴെ വെച്ചിട്ട് ഇനി ഞാൻ യുദ്ധം ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് വളരെ ദുഃഖിതനായിട്ട് ഇരിക്കുന്നു. ഇനി പാണ്ഡവർ ജയിക്കാനുണ്ടായ 9 റീസൺസ് ഉണ്ട്. അതെന്തൊക്കെയാണ്? ഫസ്റ്റ് വൺ, ധർമ്മക്ഷേത്രം. ഇത് സീതയെ രാവണൻ കൊണ്ടുപോയ സമയത്ത് രാവണ യുദ്ധത്തിന്റെ സമയത്ത് അഗ്നി ഭഗവാൻ രാമന് വേണ്ടിയിട്ട് കൊടുത്തതാണ് ഈ രഥം എന്ന് പറയുന്നത്. അതിലിരുന്ന് യുദ്ധം ചെയ്താൽ ഒരിക്കലും തോൽവി ഉണ്ടാവില്ല. അതിന്റെ കപിധ്വജമുണ്ട്, അതിന്റെ മുകളിൽ കൊടിമരമുണ്ട്. കൊടിമരത്തില് ആരായിരിക്കുന്നത്? ഹനുമാൻ സ്വാമി ആയിരിക്കുന്നത്. ഹനുമാൻ സ്വാമി ഇരിക്കുന്നിടത്ത് ഒരിക്കലും തോൽവി ഉണ്ടാകില്ല. അഗ്നി ഭഗവാൻ ഒരു ദിവസം ഒരു രാജാവ് വളരെയധികം നാളുകൾ വർഷങ്ങളോളം യാഗം ചെയ്തു. എന്നിട്ട് എല്ലാ ദിവസവും അതിന് ഹോമിച്ചു. നെയ്യ് ഹോമിച്ചു അവസാനം അഗ്നി ഭഗവാൻ ദഹനക്കേടുണ്ടായി, ഇൻഡൈജഷൻ ഉണ്ടായി. ആ സമയത്ത് അഗ്നി ഭഗവാൻ പോയിട്ട് ആരോട് ചോദിച്ചു? ബ്രഹ്മദേവനോട് ചോദിച്ചു, എന്താണ് ഇതിനൊരു പരിഹാരം, ഔഷധം എന്താണ് എന്ന് ചോദിച്ചപ്പോ ഖാണ്ഡവ ദഹനം ചെയ്യുക, ഖാണ്ഡവം എന്ന വനം ദഹിപ്പിക്കുക, അതിലുള്ള എല്ലാം കഴിക്കുക എന്ന് പറഞ്ഞു. നിന്റെ ദഹനക്കേട് മാറും എന്ന് പറഞ്ഞു. ആ സമയത്ത് ദഹിപ്പിക്കാനായിട്ട് പോയ സമയത്ത് അഗ്നി ദഹിപ്പിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ ഇന്ദ്രഭഗവാൻ എന്ത് ചെയ്യും? ഇന്ദ്രഭഗവാൻ മഴ വർഷിക്കും. അതില് ഇന്ദ്രഭഗവാന്റെ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, തക്ഷകനും ഫാമിലിയും ഒക്കെ. അപ്പം അവർക്ക് വേണ്ടിയിട്ട് മഴ വർഷിക്കാൻ തുടങ്ങി. ആ സമയത്ത് അഗ്നി ഭഗവാൻ ഇത് ചെയ്യാൻ സാധിക്കാതെ വന്നപ്പോഴേക്കും അഗ്നി ഭഗവാൻ പോയിട്ട് കൃഷ്ണനോടും അർജുനനോടും സഹായം ചോദിച്ചു. എന്നിട്ട് ഇവരാണ് സഹായിച്ചത്. അതുകൊണ്ട് തന്നെയാണ് ആ രഥം കൊടുത്തതും. അതുപോലെ തന്നെ ഗാണ്ഡീവം എന്ന വില്ലും 2 ആവനാഴികളും, ഒരിക്കലും അമ്പ് തീരാത്ത ആവനാഴികളും അഗ്നി ഭഗവാന്റെ ഫ്രണ്ട് ആയിട്ടുള്ള വരുണ ഭഗവാനാണ് കൊടുത്തത്. അഗ്നി ഭഗവാൻ നിർദ്ദേശിച്ചതനുസരിച്ച് കൊടുത്തത്. അതുപോലെയാണ് ശംഖ് എന്ന് പറയുന്നത് മയാസുരൻ, അതിൽ നിന്ന് രക്ഷപ്പെടുത്തിയ മയാസുരൻ കൊടുത്തതാണ് ശംഖദേവദത്തം എന്ന് പറയുന്ന ശംഖ്. മാത്രമല്ല ഭഗവാന്റെ പാഞ്ചജന്യം എന്ന ശംഖും അതുപോലെ തന്നെയാണ്. ഇപ്പം ധർമ്മക്ഷേത്രം, ദിവ്യമായ രഥം. ആദ്യം ധർമ്മക്ഷേത്രമാണ്. ഒരിക്കലും തോൽവി സംഭവിക്കില്ല. അവിടെ ഹരിയാനയിലുള്ള ആ കുരുക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാൽ അവിടെ എന്ത് ചെയ്താലും അതിന് ധർമ്മത്തിന് ഒരിക്കലും തോൽവി സംഭവിക്കില്ല. ദിവ്യമായ രഥം, കപിധ്വജം, ശംഖനാദം, ഗാണ്ഡീവം, ത്യക്തജീവിത എന്ന് പറഞ്ഞാൽ 2 സൈഡിലും ധാരാളം പടയാളികളുണ്ട്. രാജാവിന് വേണ്ടിയിട്ട് കൊല്ലാനും മരിക്കാനും വരെ റെഡി ആയിട്ടുള്ള എത്രയോ പടയാളികളുണ്ട്. അവര് ഒരു റീസൺ ആണ്. പിന്നെയുള്ളത് മോക്ഷദായ ഏകാദശിയാണ്. മോക്ഷദായ ഏകാദശിയുടെ ദിവസം തോൽവി ഒരിക്കലും ധർമ്മത്തിന് സംഭവിക്കില്ല. ഭാഗ്യലക്ഷ്മി കൂടെയുണ്ട്. ഋഷികേശനായിട്ടുള്ള ഭഗവാൻ ഉള്ളിടത്ത് ഭാഗ്യലക്ഷ്മിയും കൂടെയുണ്ട്. 9 റീസൺസ് മനസ്സിലായോ? ഇനി ഭഗവത്ഗീത നമ്മുടെ ശരീരം കൊണ്ടല്ല നമ്മൾ പ്രവർത്തിക്കുന്നത്, നമ്മുടെ ബുദ്ധി കൊണ്ടാണ് പ്രവർത്തിക്കുന്നത്. ആകയാൽ നമ്മുടെ മനസ്സും ബുദ്ധിയും ഭഗവത് സ്മരണയിൽ വ്യാപൃതമാകുമ്പോൾ സ്വാഭാവികമായും നമ്മുടെ ഇന്ദ്രിയങ്ങളും അത് തന്നെ ചെയ്യും. അതുകൊണ്ട് തന്നെയാണ് മനസ്സും ബുദ്ധിയും എങ്ങനെ ഭഗവത് സ്മരണയിൽ നിർത്താമെന്നതാണ് നമ്മളെ ഭഗവത്ഗീത പഠിപ്പിക്കുന്നത്. അപ്പം ഗീതാ മഹാത്മ്യം, പത്മപുരാണത്തിൽ പറഞ്ഞിരിക്കുന്ന ഗീതാ മഹാത്മ്യം ഭഗവാൻ പറഞ്ഞിരിക്കുന്നു. ഭഗവാനോട് മഹാലക്ഷ്മി ചോദിക്കുന്നു, അനന്തശായിയായിട്ട് കിടക്കുന്ന മഹാവിഷ്ണുവിനോട് മഹാലക്ഷ്മി ചോദിക്കുന്നു, ഭൂമിയിൽ എത്രയോ ആളുകളാണ് ഭഗവാനെ വിഷമിക്കുന്നത്, എന്നിട്ട് എങ്ങനെയാ ഇത്രയും ശാന്തമായിട്ട് ഉറങ്ങുന്നത് എന്ന് ചോദിക്കുന്നു. അപ്പൊ ഭഗവാൻ പറയുന്നു, ഞാൻ ദ്വാപരയുഗത്തില്, ഞാൻ കലിയുഗമാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്, ദ്വാപരയുഗത്തിൽ ഞാൻ എന്റെ ശരീരം തന്നെയാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. ഭഗവത്ഗീത എന്ന് പറഞ്ഞിട്ട് എന്റെ ശരീരം തന്നെയാണ്. ആദ്യത്തെ 5 ലെസൺസ് ഭഗവാന്റെ ശിരസ്സാണ്. നെക്സ്റ്റ് 10 ലെസൺസ് ഭഗവാന്റെ കൈകളാണ്.
നാഭിയാണ് 16ാമത്തെ ലെസൺ, കാലുകളാണ് ഭഗവാന്റെ 17 and 18 എന്ന് പറയുന്ന ലെസൺസ് എന്ന് ഭഗവാൻ പറയുന്നു. അപ്പം ഇതെല്ലാം ഭഗവത്ഗീത എന്ന് പറയുന്ന ഒരു കവചം ഞാൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്തിനാ അവരെ വിഷമിക്കുന്നത്? ഇത് ഭഗവത്ഗീത പഠിച്ചു കഴിഞ്ഞാൽ തിരിച്ച് എന്റെ അടുത്തേക്ക് തന്നെ വരാമല്ലോ എന്ന് പറയുന്നു. അത്ര ഈസി ആയിട്ടുള്ള മാർഗം ഞാൻ അവർക്ക് ഉപദേശിച്ചു കൊടുത്തിട്ടുണ്ടല്ലോ എന്ന് ഭഗവാൻ പറയുന്നു മഹാലക്ഷ്മിയോട്. അപ്പം മഹാലക്ഷ്മി വീണ്ടും ചോദിക്കുമ്പോ ഭഗവാൻ പറയുന്നു, സുശർമ്മന്റെ സ്റ്റോറി അറിയില്ലേ ദേവി എന്ന് ചോദിക്കുന്നു. ആരാ സുശർമ്മൻ, എന്താ എന്റെ ഗോത്രം എന്നൊക്കെ മഹാലക്ഷ്മി ചോദിക്കുന്നു. അപ്പം ഭഗവാൻ പറയുന്നു, സുശർമ്മൻ ഒരു ബ്രാഹ്മണനായിരുന്നു. പക്ഷെ യാതൊരു പാണ്ഡിത്യവും ഇല്ലായിരുന്നു, യാതൊരു വേദങ്ങളോ അറിവോ ഒന്നുമില്ല. എപ്പോഴും കള്ളു കുടിക്കും, അച്ഛനും അമ്മയ്ക്കും അതുപോലെ തന്നെ യാതൊരു പഠിത്തമൊന്നും ഇല്ലായിരുന്നു. അപ്പം സുശർമ്മൻ ഇങ്ങനെ എഡിബിൾ ആയിട്ടുള്ള കഴിക്കാൻ പറ്റുന്ന ഇലകളൊക്കെ അന്വേഷിച്ച് അതെല്ലാം വിട്ടിട്ടാണ് ജീവിച്ചിരുന്നത്. എല്ലാ വിധത്തിലുള്ള ചീത്ത കാര്യങ്ങളും ഇയാള് ചെയ്തിട്ടുണ്ടായിരുന്നു, നല്ല കാര്യങ്ങൾ ഒന്നും തന്നെ ചെയ്തിട്ടില്ലായിരുന്നു. അപ്പം അങ്ങനെ ഇരിക്കുന്ന ഒരു സമയത്ത് ഒരു ആശ്രമത്തിൽ, ഒരു സ്വാമിജിയുടെ ആശ്രമത്തിൽ പോയിട്ട് ഇത് ഇലകളൊക്കെ പറിക്കാൻ പോയ സമയത്ത് അയാളെ ഒരു പാമ്പ് വന്നിട്ട് കടിച്ചു. എന്നിട്ട് അയാള് മരിച്ചു പോയപ്പോ സ്വാഭാവികമായിട്ടും അയാള് നരകത്തിൽ പോയി ധാരാളം വർഷം നരകവാസം ചെയ്ത് കഴിഞ്ഞപ്പോ യമധർമ്മൻ വന്നിട്ട് ഒരു ജന്മം കാളയുടെ കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും ഒരു അലക്കുകാരൻ ഈ കാളയെ വാങ്ങിച്ചു. എന്നിട്ട് ധാരാളം ജോലി ചെയ്യിച്ചു. എന്നിട്ട് ധാരാളം ഇതൊക്കെ വെച്ച് കെട്ടി കൊണ്ടുപോകാൻ തുടങ്ങി. മാറാപ്പൊക്കെ വെച്ച് കെട്ടിയിട്ട് മാർക്കറ്റിലൂടെയൊക്കെ കൊണ്ടുപോകാൻ തുടങ്ങി. കുറെ ആയി കഴിഞ്ഞപ്പോഴേക്കും അധികം ഫുഡുമില്ലാതെ ആ കാള ഒരു ദിവസം വീണു. മാർക്കറ്റില് ധാരാളം ആൾക്കാരുണ്ടായിരുന്നു, എല്ലാവരും ഇതിനെ കണ്ടു. അവിടെ ഉണ്ടായിരുന്ന ഒരു നല്ലൊരു മനുഷ്യൻ പറഞ്ഞു, ഞാൻ ഈ ജന്മത്തിൽ എന്തെങ്കിലും നല്ലത് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ നല്ലത് കൊണ്ട് ഈ കാളയ്ക്ക് മരണം സംഭവിക്കട്ടെ, നല്ലത് ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞ് അയാളുടെ നല്ല ഇതിന്റെ ഒരു ഫലം കൊടുത്തപ്പോഴേക്കും ബാക്കി നിന്നിരുന്ന എല്ലാവരും അവരവർ ചെയ്ത നല്ല കാര്യങ്ങളൊക്കെ ആ കാളയ്ക്ക് കൊടുത്തു. ആ സമയത്ത് അവിടെ ഒരു പ്രോസ്റ്റിറ്റ്യൂട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അവര് ആലോചിച്ചു, ഞാൻ ഇതുവരെ നല്ലതൊന്നും ചെയ്തിട്ടില്ല, പക്ഷെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഇതിന് കൊടുക്കുന്നു എന്ന് പറഞ്ഞപ്പോഴേക്കും അതിന് ഇത് കിട്ടി, മുക്തി കിട്ടി. എന്നിട്ട് യമരാജാവിന്റെ അടുത്ത് പോയി യമരാജാവ് അതിന് ഒരു മനുഷ്യജീവിതം കൊടുത്തു. എന്താണെന്ന് വെച്ചാൽ മനുഷ്യജീവിതം കിട്ടിയാൽ മാത്രമേ നമുക്ക് ഭഗവാനെ സേവിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പം ആ ബ്രാഹ്മണൻ ഇത് അന്വേഷിച്ചു. പൂർവജന്മ സ്മൃതി ഉണ്ടായ സമയത്ത് അന്വേഷിച്ചു, എന്താണ് ആ സ്ത്രീ എനിക്ക് തന്നത്, പുണ്യകർമ്മം എന്തായിരുന്നു എന്നുള്ളത് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് പോയി. എന്നിട്ട് കണ്ടുപിടിച്ചു ഈ സ്ത്രീയെ. എന്നിട്ട് അവരോട് ചോദിച്ചു, എന്താണ് നിങ്ങൾ എനിക്ക് തന്നത് എന്ന് പറഞ്ഞപ്പോ അവര് പറഞ്ഞു, എന്റെ വീട്ടിലൊരു തത്തയുണ്ട്, ആ തത്ത കുറച്ച് ശ്ലോകങ്ങളൊക്കെ ചൊല്ലുമായിരുന്നു, അത് കേട്ട ഫലമാണ് ഞാൻ നിങ്ങൾക്ക് തന്നത് എന്ന് പറഞ്ഞു, ആ കാളയ്ക്ക് കൊടുത്തത് എന്ന് പറഞ്ഞു. അപ്പം ആ പാരറ്റ് എന്താണ് ചൊല്ലിക്കൊണ്ടിരുന്നത് എന്ന് ചോദിച്ചപ്പോ പാരറ്റിനോട് തന്നെ ചോദിക്കണം എന്ന് പറഞ്ഞു. പാരറ്റിനോട് ചോദിച്ചപ്പോ പാരറ്റ് പറഞ്ഞു, ഞാനൊരു പണ്ഡിതനായിരുന്നു കഴിഞ്ഞ ജന്മം, പക്ഷേ ഞാൻ എല്ലാവരെയും കളിയാക്കുമായിരുന്നു അഹങ്കാരം കൊണ്ട്. അപ്പം ആ സമയത്ത് എനിക്ക് ശാപം കിട്ടിയിട്ട് ഞാനൊരു പാരറ്റായിട്ട് നെക്സ്റ്റ് ജന്മം ജനിച്ചു. എന്റെ അച്ഛനും അമ്മയും ഒക്കെ പ്രാരബ്ധ ഫലം കൊണ്ട് മരിച്ചുപോയി. അങ്ങനെ ഞാൻ വെയിലത്ത് ഇങ്ങനെ മണ്ണിൽ കിടന്ന സമയത്ത് കുറച്ച് ഋഷിമാരെന്നെ കണ്ടു, സന്യാസിമാര്. അവരെന്നെ എടുത്തിട്ട് അവരുടെ ആശ്രമത്തിൽ കൊണ്ടുപോയി കൂട്ടിൽ എടുത്തിട്ട് അടച്ചു. അവിടെ കുറെ അവരുടെ കുട്ടികളൊക്കെ ഇരുന്ന് ഭഗവത്ഗീത ഫസ്റ്റ് ലെസൺ പാരായണം ചെയ്യുന്നുണ്ടായിരുന്നു. അത് കേട്ട് പഠിച്ചതാണ് ഞാൻ ഇവരുടെ വീട്ടിൽ വന്ന്. അതൊരു കള്ളൻ എന്നെ മോഷ്ടിച്ചു, അവിടെ നിന്നിട്ട് ഈ പ്രോസ്റ്റിറ്റ്യൂട്ടിന് വലിയ വിലയ്ക്ക് വിറ്റു. എന്നിട്ട് അവിടെ ഇരുന്നിട്ട് ഞാൻ ഇതാണ് ചൊല്ലിക്കൊണ്ടിരുന്നത് എന്ന് പറഞ്ഞു. ആ ചൊല്ലിയ ഫലമാണ് ഞാൻ ഇവർക്ക് കൊടുത്തത് എന്ന് പറഞ്ഞു. അങ്ങനെ 3 പേർക്കും ആ ഭഗവത്ഗീത ഫസ്റ്റ് ലെസന്റെ മഹാത്മ്യം മനസ്സിലായി. അവർ 3 പേരും ഫസ്റ്റ് ലെസൺ വായിച്ച് മുക്തി പ്രാപിച്ചു. അതാണ് ഈ ലെസന്റെ പത്മപുരാണത്തിലെ സ്റ്റോറിയാണ് ഗീത മഹാത്മ്യം. ഇനി സൂര്യ മാതാജി വന്നിട്ടുണ്ടാകും. സൂര്യ മാതാജി നിങ്ങൾക്ക് ഇത് പറഞ്ഞു തരും, എന്താണ് ക്വിസ് എങ്ങനെയാ ചെയ്യേണ്ടത് എന്നുള്ളത്. അപ്പൊ നമ്മളുടെ ക്ലാസ് ഇത്രയായിരുന്നു. ഹരേ കൃഷ്ണ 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 ഹരി ഹരി, ഹരേ രാമ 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 ഹരി ഹരി. ഇനി സൂര്യ മാതാജിയുടെ അടുത്ത് കുറച്ച് നേരം ക്വിസ് കേൾക്കുക, അത് ലീവ് ചെയ്യരുത്. ഓക്കെ, സൂര്യ മാതാജി ഹാൻഡ് ഒന്ന് റേസ് ചെയ്യോ, വന്നിട്ടുണ്ടോ? ഹരേ കൃഷ്ണ മാതാജി. ഹാൻഡ് റേസ്, ശരി, കണ്ടു. ഓക്കെ, സൂര്യ മാതാജി ഞാൻ ലീവ് ചെയ്യണേ. ഇനി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ എല്ലാവർക്കും.
ഇന്ന് നമ്മള് ഇപ്പൊ ക്ലാസ് കഴിഞ്ഞതിന് ശേഷം എങ്ങനെയാണ് നമ്മൾ ഇതിന്റെ ക്വിസ് ചെയ്യാന്നുള്ളതിനെ കുറിച്ചാണ് നോക്കാൻ പോകുന്നത്. ഇപ്പൊ എല്ലാവർക്കും ഒരു സ്ക്രീന് കാണാലോ അല്ലെ? ഇതാണ് നമ്മുടെ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ്. അപ്പൊ ഇപ്പൊ തന്നെ രജിസ്റ്റർ ചെയ്യണം എന്നുള്ളവർക്ക് ഇപ്പൊ ഞാൻ നമ്മുടെ ചാറ്റ് ബോക്സിൽ ഒരു ലിങ്ക് പോസ്റ്റ് ചെയ്യാം. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്തു എന്ന് വെച്ചാൽ ഓട്ടോമാറ്റിക്കലി രജിസ്ട്രേഷൻ ലിങ്കിലേക്ക് പോകും. മീൻസ് ഈ ലിങ്കിലോട്ട് പോകും. നിങ്ങൾക്ക് അവിടുന്ന് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. അല്ല പിന്നീട് മെല്ലെ ചെയ്യാനേ പറ്റുള്ളൂ എന്നാണെങ്കിൽ പിന്നെ ചെയ്താൽ മതി. ഇതിന്റെ ഡയറക്ഷൻസ് എങ്ങനെ ചെയ്യണം എന്നുള്ളതൊക്കെ ഞാൻ ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യാം. അപ്പൊ അതിനനുസരിച്ച് ചെയ്താൽ മതി. അപ്പൊ നമ്മൾ ഇങ്ങനെ ഓപ്പൺ ചെയ്ത ഉടനെ കാണുന്നത് നമ്മുടെ ഹോം പേജ് ആണ്. ഇതിനുശേഷം നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താ വെച്ചാൽ രജിസ്റ്റർ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. ഇപ്പൊ നമുക്ക് ഇത് നമ്മൾ മൊബൈലാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഈ ലെഫ്റ്റ് സൈഡ് കോർണറിൽ നമുക്ക് 3 ലൈൻസ് കാണും. ആ ലൈൻസിലാണ് ക്ലിക്ക് ചെയ്യുക. അപ്പൊ ആ ലൈൻസിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ എല്ലാ ഓപ്ഷൻസും വരും. ഹോം, ഓൾ കോഴ്സസ് എന്നുള്ള എല്ലാ ഓപ്ഷൻസും വരും. അത് ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ രജിസ്റ്റർ ചെയ്യണം. നമ്മൾ അന്ന് രജിസ്റ്റർ ചെയ്തിട്ട് നമ്മൾ ഈ ക്ലാസ്സിൽ കയറിയത് എങ്ങനെയാ വെച്ചാൽ നമ്മൾ കോഴ്സിനുള്ള രജിസ്ട്രേഷൻ ആയിരുന്നു അത്. അതുകൊണ്ടാണ് നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പിൽ ആഡ് ആയിട്ട് നമ്മൾ ഇന്ന് ക്ലാസ്സിലിരിക്കുന്നത്. ഇപ്പൊ നമ്മൾ രജിസ്റ്റർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ക്വിസിനുള്ള രജിസ്ട്രേഷൻ ആണ്. അപ്പൊ അതിൽ നമുക്ക് ആദ്യം ചെയ്യേണ്ടത് കുറച്ച് കാര്യങ്ങൾ, നമ്മുടെ പേരിന്റെ ഡീറ്റെയിൽസും നമ്മുടെ കോൺടാക്ട് ഇൻഫർമേഷനും നമ്മളിവിടെ ഫില്ല് ചെയ്ത് കൊടുക്കണം എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ പേരിന്റെ ഡീറ്റെയിൽസ് ഫില്ല് ചെയ്യുന്ന കൂട്ടത്തില് നമ്മുടെ മെയിൽ ഇവിടെ ആദ്യം കാണുന്ന സ്ഥലത്ത് നെയിം എന്നുള്ള സ്ഥലത്ത് ആദ്യം കാണുന്ന സ്ഥലത്ത് നമ്മുടെ മെയിൽ ഐഡിയോ അല്ലെങ്കിൽ ഒരു യൂസർ നെയിം എന്ന് പറഞ്ഞെന്ന് വെച്ചാൽ നമ്മുടെ പേരും അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു 2 നമ്പറൊക്കെ ഇട്ടിട്ട് ഒരു ജസ്റ്റ് ഒരു മെയിൽ ഐ ഡി ഒരു നമ്പർ കൊടുക്കും. ഒരു നെയിമും നമ്പറും കൂടെ ചേർന്നിട്ടുള്ളത് കൊടുക്കും. അതിനാണ് യൂസർ ഐ ഡി എന്ന് പറയാം. അതിനുശേഷം നമ്മുടെ ഇവിടെ ഫസ്റ്റ് നെയിമും ലാസ്റ്റ് നെയിമും അടിച്ചു കൊടുക്കണം. ഫസ്റ്റ് നെയിമും ലാസ്റ്റ് നെയിമും അടിച്ചു കൊടുത്തു കഴിഞ്ഞു എന്ന് വെച്ചാൽ പിന്നെ താഴെ നമുക്ക് ഇവിടെ കോണ്ടാക്ട് ഇൻഫോ എന്നുള്ള പറഞ്ഞ സംഭവമാണ് ചെയ്യേണ്ടത്. അവിടെ കോണ്ടാക്ട് ഇൻഫോയിൽ നമുക്ക് നമ്മുടെ ഇമെയിൽ ഐ ഡി അടിച്ചു കൊടുക്കണം. ഇമെയിൽ ഐ ഡിയും ഒരു പാസ്വേഡും. ഈ പാസ്വേഡ് എന്ന് പറയുന്നത് നിങ്ങളുടെ മെയിൽ ഐ ഡിയുടെ തന്നെ പാസ്വേഡ് വേണമെന്ന് ഒരു നിർബന്ധമില്ല. നിങ്ങൾക്ക് ഈ ഗീത ക്ലാസ്സിന് ഓർത്തു വെക്കാൻ പാകത്തിനുള്ള ഏതെങ്കിലും ഒരു നല്ല പാസ്വേഡ് നിങ്ങൾ ഇട്ടാൽ മതി. ആ പാസ്വേഡ് 2 തവണ അടിച്ചു കൊടുത്തതിന് ശേഷം ഈ 3 ഡയലോഗ് ബോക്സ് ഉണ്ട് ഇവിടെ താഴെ. ആ 3 ഡയലോഗ് ബോക്സും ക്ലിക്ക് ചെയ്തിടുക. ആ 3 ഡയലോഗ് ബോക്സും ക്ലിക്ക് ചെയ്തതിന് ശേഷം താഴെ കാണുന്ന ഈ രജിസ്റ്റർ എന്നുള്ളത് ക്ലിക്ക് ചെയ്യാം. അപ്പൊ നമ്മള് ഈ ഇസ്കോൺ മംഗ്ലൂരിന്റെ നമ്മുടെ വെബ്സൈറ്റില് നമ്മൾ ക്വിസിന് വേണ്ടി രജിസ്റ്റർ ചെയ്തു എന്നാണ് അർത്ഥം. അപ്പൊ ക്വിസിന് വേണ്ടിയിട്ടുള്ള രജിസ്ട്രേഷൻ ഇങ്ങനെയാണ്. ഞാൻ ഇതിന്റെ എങ്ങനെ ചെയ്യേണ്ടത് എന്നുള്ളത് ഇപ്പൊ യൂട്യൂബ് ലൈവ് പോകുന്നുണ്ട്. ആ യൂട്യൂബ് ലൈവിന്റെ ടൈം ഞാൻ അയച്ചുതരാം ഗ്രൂപ്പിൽ. അപ്പൊ അത് വീണ്ടും കണ്ടാലും നിങ്ങൾക്ക് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ അതിന്റെ സ്റ്റെപ്സ് ഞാൻ വാട്സപ്പ് ഗ്രൂപ്പിൽ അയക്കാം. അതുവഴിയും ചെയ്യാം. അപ്പൊ ഈ ആദ്യത്തെ രജിസ്ട്രേഷൻ പ്രോസസ്സ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ലോഗിൻ ചെയ്യണം. അപ്പൊ നമ്മളിവിടെ അടിച്ചു കൊടുത്തിരിക്കുന്ന മെയിൽ ഐ ഡിയും പാസ്വേഡും ഓർത്ത് വെക്കണം. അപ്പോഴേ നമുക്ക് ലോഗിൻ ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ മേലെ അടിച്ചു കൊടുത്തിരിക്കുന്ന അതിന് മുൻപ് രജിസ്റ്റർ ചെയ്യുമ്പോൾ അടിച്ചു കൊടുത്തിരിക്കുന്ന പാസ്വേഡും മെയിൽ ഐ ഡിയും നമ്മൾ വീണ്ടും അടിച്ചു കൊടുക്കുക. പാസ്വേഡും മെയിൽ ഐ ഡിയും പാസ്വേഡും അടിച്ചു കൊടുത്തിട്ട് ഈ റിമെമ്പർ മീ എന്നുള്ളത് കൂടെ ക്ലിക്ക് ചെയ്തിട്ട് ലോഗിൻ എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. ഇങ്ങനെ ലോഗിൻ കൊടുക്കുന്ന സമയത്ത് നമുക്ക് ഇതിപ്പോ നമ്മുടെ പേജാണ്. നമ്മുടെ പേജിൽ നമുക്ക് ക്വിസ് ചെയ്യാനുള്ള പേജാണ്. അപ്പൊ ഇതിൽ നമ്മൾ ജസ്റ്റ് ഒരു കാര്യം കൂടെ ചെക്ക് ചെയ്യണം. നമ്മുടെ പേര് കറക്റ്റ് ആണോ എന്നുള്ളത് ചെക്ക് ചെയ്യണം. അപ്പൊ ഇവിടെ അടുത്തത് ആദ്യം നമ്മൾ രജിസ്റ്റർ ചെയ്തു, പിന്നെ നമ്മൾ ലോഗിൻ ചെയ്തു. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് ഈ മൈ അക്കൗണ്ടിൽ പോയിട്ട് ഇവിടെയുള്ള മൈ അക്കൗണ്ടിൽ പോയിട്ട് എഡിറ്റ് പ്രൊഫൈൽ എന്നുള്ള ഓപ്ഷൻ കൊടുത്തിട്ട് നമ്മുടെ പേര് ഇവിടെ ഈ കാണുന്ന പേര് ഇവിടെ ഈ 4ാമത്തെ ലൈനിൽ കാണുന്ന പേര് കറക്റ്റ് ആണോ കൊടുത്തിരിക്കുന്നത് എന്ന് നോക്കുക. അല്ലാന്നുണ്ടെങ്കിൽ വേറൊരു ഓപ്ഷൻ എന്താ വെച്ചാൽ മൈ അക്കൗണ്ട് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ വരും. ഇങ്ങനെ കാണുമ്പോൾ നമ്മുടെ പേര് തന്നെയാണ് അവിടെയെങ്കിൽ കുഴപ്പമില്ല. അല്ലാന്നുണ്ടെങ്കിൽ വീണ്ടും ഈ എഡിറ്റ് പ്രൊഫൈൽ കൊടുത്തിട്ട് മൈ അക്കൗണ്ട് ഡീറ്റെയിൽസ് എന്നുള്ള ഒരു സംഭവം ഉണ്ട്. അക്കൗണ്ട് ഡീറ്റെയിൽസ് എന്നുള്ളത് ക്ലിക്ക് ചെയ്തു എന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ പേര് മാറ്റാൻ പറ്റും. ഈ ഡിസ്പ്ലേ നെയിമിൽ നമ്മൾ കറക്റ്റ് ആയിട്ട് സർട്ടിഫിക്കറ്റിൽ എന്ത് പേരാണോ വരേണ്ടത് ആ പേര് നമ്മൾ അടിച്ചു കൊടുക്കണം. അപ്പൊ മാത്രമേ സർട്ടിഫിക്കറ്റിൽ കറക്റ്റ് ആയിട്ട് നമുക്ക് ആ പേര് വരുള്ളൂ. അതിനുശേഷം ഇവിടെ വേറെ ഒന്നും ചെയ്യാൻ നിൽക്കണ്ട. കാരണം ഓൾറെഡി നമ്മൾ പാസ്വേഡും കാര്യങ്ങളൊക്കെ എഴുതി ടൈപ്പ് ചെയ്ത് വെച്ചിരിക്കണം. ഇനി ഇവിടെയൊക്കെ പാസ്വേഡ് മാറ്റാൻ നിന്നു വെച്ചാൽ പിന്നെ നമുക്ക് ആകെ കൂടെ അതും ഇതും എല്ലാം കൂടെ കൺഫ്യൂഷൻ ആവും. ഒന്നും മാറ്റേണ്ട, പേര് മാത്രം മാറ്റിയിട്ട് സേവ് ചേഞ്ചസ് കൊടുക്കുക.
സേവ് ചേഞ്ചസ് കൊടുത്തിട്ട് അടുത്തത് നമ്മൾ ചെയ്യേണ്ടത് ഈ ഓൾ കോഴ്സസ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യലാണ്. ഈ ഓൾ കോഴ്സസ് ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ഈ ഗീത ക്ലാസ് മീൻസ് ഇസ്കോൺ മംഗളൂരിന്റെ താഴെയുള്ള എല്ലാ കോഴ്സസിന്റെയും ഡീറ്റെയിൽസ് വരും. ഇപ്പൊ കുഞ്ഞുങ്ങൾക്ക് നമുക്ക് 6 to 10 മുതലുള്ള കുട്ടികൾക്ക് ഉള്ള ഗീത ക്ലാസിന്റെ ക്വിസ് ഉണ്ട്. അതായത് കുഞ്ഞുങ്ങൾക്ക് തന്നെ 2 സെഷനായിട്ട് നമുക്ക് ക്വിസ് ഉണ്ട്. 6 മുതൽ 10 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് വളരെ എളുപ്പത്തിലുള്ള ക്വിസും എല്ലാത്തിലും മലയാളം ഉണ്ട് എന്നുള്ളതാണ് അതിന്റെ ഒരു ഹൈലൈറ്റ്. പിന്നെ അതിനുശേഷം നമുക്ക് 11 മുതൽ 16 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഉണ്ട് മലയാളത്തിന്റെ ക്വിസ്. ഇപ്പൊ നമ്മൾ ചെയ്യേണ്ടത്, ഈ അഡൽട്ട് ബാച്ചിലുള്ള എല്ലാവരും ചെയ്യേണ്ടത് നമ്മുടെ ഈ ലെവൽ 1 എന്നുള്ള ക്വിസ് ആണ്. അണ്ടർസ്റ്റാൻഡ് ഗീത ഇൻ 18 days ലെവൽ 1. ഇതാണ് നമ്മൾ ചെയ്യേണ്ട ക്വിസ്. ഇതില് പോയിട്ട് നമ്മുടെ മലയാളം എവിടെയാണ്, നമ്മൾ മലയാളത്തിലാണല്ലോ ക്വിസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ മലയാളം എവിടെയാണ് നോക്കിയിട്ട് മലയാളം ക്ലിക്ക് ചെയ്യുക. അതായത് ഈ മലയാളം എന്നുള്ളത് ക്ലിക്ക് ചെയ്യണം. മലയാളം ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ പേജ് വന്നു. അവിടെ ഇതാണ് നമ്മുടെ പേജ്. ഇവിടെ താഴെ കാണുന്നുണ്ടോ എല്ലാം ഡേ 0, ഡേ ചാപ്റ്റർ 1, ചാപ്റ്റർ 2, ചാപ്റ്റർ 3 വന്നിട്ട് ഓരോ ദിവസത്തെയും ചാപ്റ്ററിന്റെ നമ്മൾ എടുക്കുന്ന അധ്യായങ്ങൾ 18 അധ്യായങ്ങളുടെയും ക്വിസ് ഇവിടെ താഴെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഓരോ ക്വിസായിട്ട് നമ്മൾ ചെയ്യാൻ ശ്രമിക്കണം. ഇപ്പൊ നമുക്ക് ഡേ 0 നോക്കിന്ന് വെച്ചാൽ നമുക്ക് വളരെ ബേസിക് ആയിട്ട് നമ്മുടെ ക്ലാസ്സിൽ പാലിക്കേണ്ട ചില മര്യാദകളും കാര്യങ്ങളും അങ്ങനെയൊക്കെയുള്ള കോഴ്സസ് ആണ് നമുക്ക് ഇതിൽ വരുന്നത്. ഞാനൊരു എക്സാമ്പിൾ കാണിച്ചു തരികയാണെങ്കിൽ, ഇപ്പൊ നമ്മുടെ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് ഏതാണ്? ഇപ്പൊ ഞാൻ അയച്ചു വിട്ടിട്ടുണ്ടായിരുന്നല്ലോ ഗ്രൂപ്പില്, സോറി ചാറ്റ് ബോക്സിൽ അയച്ചു വിട്ടിട്ടുണ്ടായിരുന്നല്ലോ. അത് നമ്മൾ ക്ലിക്ക് ചെയ്യും. ഇപ്പൊ ISKCONMangaluru.com അതാണ് നമ്മുടെ ഇതെല്ലാം നമ്മളിന്ന് വാട്സപ്പ് ഗ്രൂപ്പിൽ ഞാൻ വീണ്ടും അയക്കുന്നതായിരിക്കും ഈ ലിങ്കുകളുടെ ID ഒക്കെ. അപ്പൊ അത് നോക്കിയിട്ട് അതിനനുസരിച്ച് ക്ലിക്ക് ചെയ്താൽ മതി. പിന്നെ ചോദിക്കുന്നത് ഫേസ്ബുക്ക് പേജ് ഏതാണ്? അപ്പൊ നമ്മുടെ ഉത്തരം കറക്റ്റ് ആണെങ്കിൽ നമുക്ക് ഇങ്ങനെ പച്ച കളറിൽ കാണും, തെറ്റാണെന്നുണ്ടെങ്കിൽ റെഡ് കളറിൽ കാണും. അപ്പൊ അടുത്തത് ഫേസ്ബുക്ക് പേജ് ഏതാണ്, യൂട്യൂബ് പേജ് ഏതാണ് എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പൊ അതിനെല്ലാം നമ്മൾ ഇത് കറക്റ്റായി കൊടുക്കണം. നമ്മൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ, ഫോളോ ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കും. അപ്പൊ നമ്മള് അതൊക്കെ ചെയ്യണം. ഫേസ്ബുക്ക് ഉള്ളവര്, യൂട്യൂബ് ഉള്ളവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മൾ ആ പേജ് നമ്മൾ യൂസ് ചെയ്യണം. കാരണം അതില് ഫേസ്ബുക്കിലും യൂട്യൂബിലും എല്ലാം നമുക്ക് നമ്മുടെ ഇസ്കോൺ മംഗളൂരു ടെമ്പിളിൽ നടക്കുന്ന എല്ലാ പ്രോഗ്രാംസിന്റെയും രാവിലെ എണീറ്റ് 4 മണിക്കുള്ള മംഗളാരതി മുതല് എല്ലാ 4:30ക്കാണ് മംഗളാരതി, 4:30 മുതലുള്ള മംഗളാരതി മുതലുള്ള എല്ലാ പ്രോഗ്രാംസും നമുക്ക് ഈ വിവിധ ക്ലാസ്സുകളിന്റെ എല്ലാ ലാംഗ്വേജസിലുള്ള ക്ലാസ്സുകൾ എല്ലാം നമുക്ക് അവിടെ യൂട്യൂബായിട്ട് ലിങ്ക് ആയിട്ട് കാണുന്നുണ്ടാവും. അപ്പൊ നമുക്ക് അത് ലൈവായിട്ട് എപ്പോൾ വേണമെങ്കിലും കാണാം. അപ്പൊ അതിനൊക്കെ വേണ്ടിയിട്ടാണ് യൂട്യൂബ് ചാനലും ഫേസ്ബുക്ക് പേജൊക്കെ ഫോളോ ചെയ്യാൻ പറയുന്നത്. അതിനുശേഷം ഇതിൽ വേറെ ചില കാര്യങ്ങൾ എന്താ വരുന്നത് എന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ഇപ്പൊ ക്ലാസ്സിൽ ഇരിക്കുന്ന സമയത്ത് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും എന്നൊക്കെയുള്ള ചോദ്യങ്ങളാണ്. അപ്പൊ നിങ്ങൾ അഡ്മിൻസിനോട് ചോദിക്കണം, മുകളിൽ പറഞ്ഞവയെല്ലാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇതിന് ഉത്തരം എഴുതേണ്ടത്. ഒരു എക്സാമ്പിൾ കാണിച്ചു തരാം. അപ്പൊ അങ്ങനത്തെ ക്വസ്റ്റ്യന് ഇപ്പൊ ഇതാ, ഇസ്കോൺ മംഗളൂരു വെബ്സൈറ്റ് സന്ദർശിച്ച് നിങ്ങൾ ക്വിസിനായി എൻറോൾ ചെയ്തിട്ടുണ്ടോ? അതും ചെയ്തിട്ടുണ്ട്. അടുത്തത് ഇപ്പൊ കോഴ്സ്, ക്ലാസ് സമയമാറ്റങ്ങൾ, ക്വിസ് പ്രശ്നങ്ങൾ, കോഴ്സുമായി ബന്ധപ്പെട്ട മറ്റ് ആശങ്കകൾ എന്നിവയെ കുറിച്ചുള്ള സംശയങ്ങളുടെ കാര്യത്തിൽ ആരെ ബന്ധപ്പെടാനാവും എന്ന് ചോദിക്കണം. അപ്പൊ നമുക്ക് ഇതിലും ഗ്രൂപ്പ് അഡ്മിനോ മീറ്റിംഗിലെ കോഹോസ്റ്റോ വെബ്സൈറ്റ് പോലെ ഒന്നുമല്ല, എല്ലാം മുകളിലുള്ളവ എല്ലാം നമുക്ക് ചെയ്യാം. അപ്പൊ അത് വായിച്ചിട്ട് അതിൽ നിങ്ങൾക്ക് കറക്റ്റായി തോന്നുന്ന കാര്യങ്ങൾ, ഇപ്പൊ മുകളിലുള്ളവ എല്ലാം എന്നുള്ളതാണ് ഇതിന്റെ കറക്റ്റ് ആൻസർ. അപ്പൊ അങ്ങനെയുള്ളത് നമ്മൾ ക്ലിക്ക് ചെയ്തെന്ന് വെച്ചാൽ നമുക്ക് കറക്റ്റ് ആണോ തെറ്റാണോ എന്നുള്ളത് കാണിക്കും. അപ്പൊ ഇന്ന് നിങ്ങൾ ഡേ 0 ക്വിസും ചാപ്റ്റർ 1 ക്വിസും ചെയ്യണം. ഈ 18 ക്വിസും ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് കിട്ടുള്ളൂ. ഇപ്പൊ ഡേ 1 ക്വിസിലും ഇതുപോലെ തന്നെ ചില ചോദ്യങ്ങളായിരിക്കും നമുക്ക് ഉണ്ടാവുക. 4 ഓപ്ഷൻസ് തന്നിട്ടുണ്ടാവും. നമുക്ക് ഏതാണ് വെച്ച ഒരു ഓപ്ഷൻ നമ്മൾ ചൂസ് ചെയ്യുക. അത് നമ്മൾ അതിന്റെ നേർക്ക് ക്ലിക്ക് ചെയ്യുക. അപ്പൊ അത് ഉത്തരം കറക്റ്റ് ആണെങ്കിൽ കറക്റ്റ് എന്ന് വരും, അല്ല തെറ്റാണെന്നെങ്കിൽ വേറെ ഒരിക്കൽ കൂടെ ചെയ്യാനുള്ളത് വരും. ഓക്കെ. അപ്പൊ ഇപ്പൊ നമ്മളിപ്പോ തെറ്റായിട്ടുള്ള ഒരു ഉത്തരമാണ് നമ്മൾ അടിക്കുന്നതെങ്കിൽ നമുക്ക് റെഡ് കളറിൽ ഒരു മാർക്ക് വരും. ഓക്കെ. ആ റെഡ് കളറിൽ മാർക്ക് വരും. അതിന്റെ കൂടെ തന്നെ ഇൻകറക്റ്റ് എന്ന് വരും, തെറ്റാണ് ഉത്തരം എന്ന് വരും. അതിനുള്ള എക്സ്പ്ലനേഷനും താഴെ തന്നിട്ടുണ്ടാവും, എന്തുകൊണ്ടാണ് ഇത് തെറ്റായത്, നിങ്ങൾ ഇത് ശരിയായി മനസ്സിലാക്കാൻ ഏത് ശ്ലോകമാണ് പോയി വായിക്കേണ്ടത് എന്നുള്ള എല്ലാ കാര്യങ്ങളും
ഇതിൽ നമ്മൾ താഴെ എക്സ്പ്ലനേഷനിൽ തന്നിട്ടുണ്ടാവും. അപ്പൊ അത് നിങ്ങൾക്ക് വായിച്ച് മനസ്സിലാക്കാം. പക്ഷെ ഈ ഒരു ക്വിസ് നമുക്കിപ്പോ ഒരു ക്വിസ്, ഓരോ ക്വിസിലും നമുക്ക് 80% മേലെ മാർക്ക് ഉണ്ടാവണം. അതായത് 10 ചോദ്യങ്ങളില് 8 കറക്റ്റ് ആവണം. എങ്കിൽ മാത്രമേ നമുക്ക് അടുത്ത ക്വിസിലോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പൊ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഒരു പ്രാവശ്യം ചെയ്തിട്ട് സപ്പോസ് നമ്മൾക്ക് 80 മാർക്സ് കിട്ടിയില്ല, 80 മാർക്ക് കിട്ടിയില്ല എന്നാണെങ്കിൽ വീണ്ടും ഇതിൽ റീസ്റ്റാർട്ട് ക്വിസ് എന്നുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. റീസ്റ്റാർട്ട് ക്വിസ് കൊടുക്കാം, സ്റ്റാർട്ട് ക്വിസ് കൊടുത്ത് വീണ്ടും ചെയ്യാം. അപ്പൊ അങ്ങനെ നമുക്ക് 100 മാർക്ക് വേണമെങ്കിൽ 100 മാർക്ക് കിട്ടുന്നവരെ നമുക്കത് ചെയ്തുകൊണ്ടിരിക്കാം. പിന്നെ ഇങ്ങനെയാണ് നമുക്കിത് കിട്ടുക. പിന്നെ ഇത് നമ്മൾ 18 ദിവസത്തെ ചാപ്റ്ററും കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇവിടെ സർട്ടിഫിക്കറ്റ് കിടപ്പുണ്ടാവും. ഇപ്പൊ ഇതിൽ നോക്കിയെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഈ ചെയ്ത് കഴിഞ്ഞതെല്ലാം ഈ ഓറഞ്ച് കളറിൽ ഒരു ടിക്ക് കാണുന്നുണ്ട്, ഇവിടെ സർട്ടിഫിക്കറ്റ് കാണുന്നുണ്ട്. സർട്ടിഫിക്കറ്റ് നമുക്ക് ഇവിടെ ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. നമ്മൾ അത് ക്ലിക്ക് ചെയ്തു എന്ന് വെച്ചാൽ നമുക്ക് ഇവിടെ സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ആയി കിടക്കുന്നുണ്ടാവും. അടുത്ത പേജില് നമുക്ക് ആ സർട്ടിഫിക്കറ്റ് നമുക്ക് നമ്മുടെ സിസ്റ്റത്തിലെ മൊബൈലിലോ എവിടെ വെച്ച് ഡൗൺലോഡ് ചെയ്യാം. അല്ല നിങ്ങൾക്ക് അത് പ്രിന്റ് എടുത്ത് വെക്കാനാണ് ആഗ്രഹമെങ്കിൽ നിങ്ങൾ ഒരു കമ്പ്യൂട്ടർ സെന്ററിൽ പോയിട്ടോ അല്ലെങ്കിൽ വീട്ടിൽ പ്രിന്റർ ഉണ്ടെങ്കിലോ പ്രിന്റ് എടുത്ത് വെക്കാം. അപ്പൊ ഇതിപ്പോ ഇത് കഴിഞ്ഞ മാസമാണ്. ഇനി നിങ്ങൾ ചെയ്ത് കഴിയുമ്പോഴേക്കും മെയ് മാസം മുതലുള്ള ഡേറ്റ് ഇതിൽ വന്നിട്ടുണ്ടാവും. അപ്പൊ ഇങ്ങനെയാണ് സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ്. ഇതാണ് നമ്മുടെ ഫസ്റ്റ് ലെവലിന്റെ സർട്ടിഫിക്കറ്റ്. ഓക്കെ, ഇപ്പൊ നിങ്ങൾ ഇന്ന് 2 ക്വിസ് ചെയ്യണം പറഞ്ഞു, Day 0യും Day 1ഉം. സപ്പോസ് ഇത് ചെയ്യാതെ Day 0 ചെയ്യാതെ നിങ്ങൾ Day 1ലോട്ട് പോവാൻ നോക്കിന്ന് വെച്ചാൽ അത് നടക്കില്ല. ഒരു ക്വിസ് കഴിയാതെ നമുക്ക് വേറെ ഒന്നിലോട്ട് പോകാൻ പറ്റില്ല. അതിനൊരു എക്സാമ്പിൾ എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇപ്പൊ നമ്മൾ തെലുങ്ക് എടുത്തു, തെലുങ്ക് വേണ്ട, തമിഴെടുത്ത് നമ്മൾ ഈ ക്വിസ് ചെയ്യാൻ നിൽക്കുന്ന സമയത്ത് ഈ Day 0 ഇവിടെ ഉണ്ട്. ഇതിലൊന്നും കണ്ടോ ഓറഞ്ച് കളർ മാർക്കില്ല. ഓറഞ്ച് കളർ മാർക്കില്ല എന്ന് വെച്ചാൽ നിങ്ങൾ അത് ചെയ്തിട്ടില്ല എന്നാണ് അർത്ഥം. 0% കംപ്ലീറ്റ് എന്നൊക്കെ കാണിക്കും. ഓറഞ്ച് കളർ മാർക്ക് ഉണ്ടെങ്കിൽ മാത്രമേ അത് ചെയ്തു എന്ന് അർത്ഥം വരുള്ളൂ. ഓക്കെ, അപ്പൊ Day 0 ചെയ്യാതെ നമ്മൾ ഡയറക്റ്റ് ഓക്കെ ഇന്ന് 1ാമത്തെ ചാപ്റ്റർ ചെയ്യാം, 1ാമത്തെ അധ്യായം ചെയ്യാന്ന് പറയണമെങ്കിൽ അത് നടക്കില്ല. ബിക്കോസ് ഇവിടെ നമുക്ക് വരും, നമ്മളിപ്പോ തിരിച്ചു പോയി പ്ലീസ് ഗോ ബാക്ക് ആൻഡ് കംപ്ലീറ്റ് ദ പ്രീവിയസ് ക്വിസ്. അപ്പൊ നമ്മൾ ആദ്യത്തെ ചെയ്താൽ മാത്രമേ 2ാമത്തെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ അങ്ങനെ ഓരോന്നും ഓരോ ദിവസത്തിനനുസരിച്ചിട്ട് ആ ഒരു ഓർഡറിൽ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളതാണ് പറഞ്ഞു വരുന്നത്. ഇങ്ങനെയാണ് ക്വിസ് ചെയ്യുക. ആദ്യം രജിസ്റ്റർ ചെയ്യുക, പിന്നെ ലോഗിൻ ചെയ്യുക, പിന്നെ പ്രൊഫൈൽ ചെക്ക് ചെയ്യുക നിങ്ങളുടെ പേര് തന്നെ ആണോ എന്ന്. എങ്കിൽ മാത്രമേ സർട്ടിഫിക്കറ്റിൽ കറക്റ്റ് ആയിട്ട് നിങ്ങളുടെ പേര് വരുള്ളൂ. പിന്നെ അതിനുശേഷം 0 ഡേ ക്വിസ്, ഈ മലയാളം ചൂസ് ചെയ്തിട്ട് 0 ഡേ ക്വിസ്, പിന്നെ ഓരോ ക്വിസും ഓരോ ദിവസം ചെയ്യും. ഇന്ന് മാത്രമേ ഈ രജിസ്റ്റർ ചെയ്യുന്നതിന്റെ ബുദ്ധിമുട്ടുണ്ടാവുള്ളൂ. അതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്താൽ മതി. എന്റെ നമ്പർ ഞാനിപ്പോ കുറച്ചു നേരം കഴിഞ്ഞിട്ട് ഗ്രൂപ്പിൽ ഇടാം. അപ്പോ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം. സംശയം ഉണ്ടെങ്കിൽ അത് പറഞ്ഞു തരാം, ക്ലിയർ ആക്കി തരാം. വേറെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഇപ്പൊ ചോദിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ക്ലാസ് വൈൻഡപ്പ് ചെയ്യാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലായേ എന്നാണെങ്കിൽ നിങ്ങൾ ക്വിസ് ചെയ്യാൻ ശ്രമിക്കുക. ഇടയിൽ എന്തെങ്കിലും സംശയം വരികയാണെങ്കിൽ വാട്സപ്പ് ചെയ്താൽ മതി. കുറച്ചു നേരം ഗ്രൂപ്പ് ഓപ്പൺ ആയിരിക്കും, ഗ്രൂപ്പിലും ചോദിക്കാം, അല്ല എനിക്ക് ഇൻഡിവിജ്വൽ ആയിട്ടും ചോദിക്കാം. ഓക്കെ, ആർക്കും സംശയമില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് മീറ്റിംഗ് ലീവ് ചെയ്യേ തോന്നുന്നു. മിനി മാതാജി ഹരേ കൃഷ്ണ. മാതാജി ഹരേ കൃഷ്ണ. മാതാജി ആർക്കും സംശയം ഇല്ല തോന്നുന്നു. എന്നാ പിന്നെ തോന്നുന്നു, അഥവാ ഉണ്ടെങ്കിൽ തന്നെ ഗ്രൂപ്പിൽ ഇട്ടാ മതി കേട്ടോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ എല്ലാവർക്കും.